അടുത്ത നാൽപ്പതാമത്തെ ശ്ലോകത്തിലാണ് നാൽപ്പത്തൊന്ന്. അധർമ്മ അഭിഭവാത് കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രീയ സ്ത്രീഷു ദുഷ്ടാസു വശ്നേയ ജായതേ വർണ്ണസങ്കര സങ്കരു നരകായൈവ പുനഃജ്ഞാനം കുലസ്യ ച പതന്തി പിതരോ ഹേഷാം മുക്തപിണ്ഡോദകക്രിയാഃ ദോഷൈരേതേ കുലജ്ഞാനാം വർണ്ണസങ്കരകാരകൈഃ ഉത്സാദ്യന്തേ ജാതിധർമ്മാ ശാശ്വതാഃ ഉത്സന്നകുലധർമ്മാണാം മനുഷ്യാണാം ജനാർദന നരകേ നിയതം വാസോ ഭവതീത്യനുശുശ്രുമ അഹോ ബദ മഹത് പാപം കൃതം വ്യവസിതാ വയം യജ്യസുഖലോഭേന അന്തം സ്വജനമുദ്യതാഃ യദിമാം അപ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയഃ ഭർതരാഷ്ട്രാരണേ ഹന്യോ തന്മേ ക്ഷേമതരം ഭവേത്. സഞ്ജയ ഉവാച ഏവം ഉക്ത്വാർജുനസംഘീ യഥോപസ്ഥോപാവിശത് വിസൃജ്യ സശരം ചാപം ശോകസംവിഗ്നമാനസഃ. യുദ്ധം കൊണ്ട് സംഭവിക്കുന്ന കെടുതികളെ കുറിച്ചാണ് നമ്മുടെ അർജുനൻ പറയുന്നത്. കൗരവന്മാര് കുലത്തിന്റെ നാശത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്ന ഒരു വിവേകമില്ലാത്തവരാണ് അവർ ചിന്തിക്കത്തിന്, പക്ഷെ നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കുലം നശിക്കുന്നു, കുലധർമ്മങ്ങൾ നശിക്കുന്നു. ധർമ്മത്തെ അധർമ്മം കീഴ്പ്പെടുത്തും. അധർമ്മം വർദ്ധിച്ചു കഴിഞ്ഞാൽ അധർമ്മ അഭിഭവ കൃഷ്ണ അല്ലയോ കൃഷ്ണ അധർമ്മ അഭിഭവ. അധർമ്മം ധർമ്മത്തെ കീഴ്പ്പെടുത്തിയാൽ വർണ്ണധർമ്മങ്ങൾ ആശ്രമധർമ്മങ്ങൾ ഇവയൊന്നും പാലിക്കാതിരുന്നു കഴിഞ്ഞാൽ കുലസ്ത്രീയ പ്രദുഷ്യന്തി കുലസ്ത്രീകൾ ദുഷിച്ചു പോകും. അത് യുദ്ധത്തിന്റെ ഫലമാണ്. സ്ത്രീകൾ ദുഷിച്ചാലോ? സ്ത്രീഷു ദുഷ്ടാസു, സ്ത്രീകൾ ദുഷിച്ചു പോയാൽ വാഷ്ണേയ അല്ലയോ വിഷ്ണി വംശത്തിൽ പിറന്നവനെ വർണ്ണസങ്കരഹ ജായത്തെ വർണ്ണസങ്കരം ഉണ്ടാകുന്നു സംഭവിക്കുന്നു. വർണ്ണസങ്കരം എന്ന് പറയുന്നു വർണ്ണത്തിന്റെ നിയമങ്ങളെ വ്യവസ്ഥകളെ ലംഘിച്ചുകൊണ്ട് സന്താനോത്പാദനം നടത്തുന്നതാണ് വർണ്ണസങ്കരത്തിന് കാരണം. ബ്രാഹ്മണൻ ക്ഷത്രിയൻ വൈശ്യൻ ശൂദ്രൻ ഇങ്ങനെ നാല് വർണ്ണങ്ങളെയാണ് ഈ മഹാഭാരത കാലത്ത് നിലനിന്നിരുന്നു. ഈ വർണ്ണങ്ങൾ ഓരോ വർണ്ണത്തിലും പെട്ടവരെ പരസ്പര വിവാഹം കഴിക്കാവും, അല്ലാതെ വിവാഹം പാടില്ല. അതാണ് നിയമം. ഒരു വർണ്ണത്തിൽപ്പെട്ട ആൾ മറ്റൊരു വർണ്ണത്തിലൊന്നും വിവാഹം പാടില്ല. പക്ഷേ വർണ്ണസങ്കരം എന്ന് പറയുമ്പോൾ മഹാഭാരതത്തിൽ തന്നെ അനുശാസന പർവ്വതി ഈ വർണ്ണസങ്കരത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. നാല് വർണ്ണങ്ങളിലും പെട്ടവരെ കൂടാതെ വർണ്ണബാഹ്യന്മാര്
വർണ്ണ ബാഹ്യതരന്മാര് ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട് ഭാരതത്തിൽ തന്നെ. അവരുടെ ദായക്രമങ്ങൾ, ദായക്രമം എന്ന് വെച്ചാൽ മാതാപിതാക്കളുടെ സ്വത്തിനുള്ള അവകാശം, ഈ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. ഇപ്പൊ വർണ്ണസങ്കരം എന്ന് പറയുന്നത് അന്ന് നിലനിന്നിരുന്ന ഒരു കാര്യമാണ്. ബ്രാഹ്മണന് ക്ഷത്രിയ സ്ത്രീയുടെ ഒരു സന്താനം ഉണ്ടായാൽ അതിനേക്കുള്ള അവകാശം എന്താണ്? അതുപോലെ തിരിച്ച് ക്ഷത്രിയന് ബ്രാഹ്മണ സ്ത്രീയുടെ ഒരു സന്താനം ഉണ്ടായാൽ, ഇങ്ങനെ ഓരോ പരസ്പര വർണ്ണങ്ങളിൽ നിന്നും സന്താനങ്ങൾ ഉണ്ടാകുന്നതാണ്. പക്ഷേ ഇതിൽ തന്നെ ബ്രാഹ്മണന് ക്ഷത്രിയ സ്ത്രീയുടെ ഒരു സന്താനം ഉണ്ടായാലാണ് ബ്രാഹ്മണനായിട്ട് തന്നെ കണക്കാക്കിയിരുന്നു എന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷെ അത് സാർവത്രികമാണ്. പക്ഷേ ഒരു ശൂദ്രന് ബ്രാഹ്മണ സ്ത്രീയുടെ ഒരു സന്താനം ഉണ്ടായാൽ അത് ചണ്ഡാളനായിപ്പോ, ചണ്ഡാളൻ അതായത് വർണ്ണബാഹ്യനായിപ്പോ. അപ്പോൾ ഉയർന്ന വർണ്ണങ്ങളിൽപ്പെട്ടവർക്ക് സന്താനങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതെല്ലാം ഈ വർണ്ണത്തിൽ തന്നെ ഉൾപ്പെടുത്തിയിരുന്നു. പക്ഷെ താഴ്ന്ന വർണ്ണങ്ങളിൽ നിന്നും അങ്ങനെ സന്താനങ്ങൾ ഉണ്ടായാൽ അവരെല്ലാം വർണ്ണബാഹ്യന്മാരായി സങ്കര ജാതികളായിട്ട് കണക്കാക്കിയിരുന്നു. അതാണ് വർണ്ണസങ്കരം. ഈ വർണ്ണസങ്കരം സംഭവിക്കുന്നത് ഈ വർണ്ണങ്ങളെല്ലാം ജന്മന നിലനിൽക്കുമ്പോഴേ വർണ്ണസങ്കരത്തിന് പ്രസക്തിയുള്ളൂ. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ ഇങ്ങനെ ഓരോ സമുദായങ്ങളായി ജന്മം കൊണ്ട് തന്നെ നിലനിൽക്കുന്നിടത്തെ വർണ്ണസങ്കരം സംഭവിക്കത്തുള്ളൂ. നമ്മുടെ വർണ്ണബാഹ്യ എന്ന് പറയുന്ന വേറൊരു ജാതി വരത്തുള്ളൂ. അർജുനൻ ഇവിടെ ഈ വർണ്ണസങ്കരത്തെ കുറിച്ച് ഉള്ള ഇത് പറയുന്നത് അന്ന് നിലവിലിരുന്ന വർണ്ണവ്യവസ്ഥ അനുസരിച്ച് അന്ന് നാല് വർണ്ണങ്ങളും ജന്മം കൊണ്ടാണ് നിലനിന്നിരുന്നത്. ബ്രാഹ്മണൻ എന്ന് പറയുന്നത് ബ്രാഹ്മണ സമുദായത്തിൽ പിറന്നു, ക്ഷത്രിയൻ ആ സമുദായത്തിൽ പിറന്നു. അങ്ങനെയാണെങ്കിൽ പരസ്പരം ഇങ്ങനെയുള്ള സങ്കരത്തിൽ നിന്ന് രണ്ടാം വേറൊരു വിഭാഗം ഉണ്ടാകത്തുള്ളൂ. അങ്ങനെയൊന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ വർണ്ണസങ്കരം എന്ന് പറയുന്ന ഒരു പ്രശ്നം ഉണ്ടാകുന്നില്ല. നിശ്ചിതമായ വർണ്ണങ്ങൾ അല്ലെങ്കിൽ ജാതികൾ അങ്ങനെ തിരിഞ്ഞു നിൽക്കുമ്പോഴേ അത് ഉണ്ടാകുന്നുള്ളൂ. ഇതിന് സമാധാനമായിട്ടാണ് കാരണം തുടർന്ന് വരുന്ന ഓരോ അധ്യായങ്ങളിലും ഓരോ വിഷയങ്ങളും ചർച്ച ചെയ്യുന്നത് ഇത് മനസ്സിൽ കണ്ടുകൊണ്ടാണ്. അപ്പൊ ഈ വർണ്ണസങ്കരം എന്ന് പറയുന്ന ഒരു വിഷയത്തെ അർജുനൻ പറയുന്നതുകൊണ്ടാണ് ഗീതയിൽ വർണ്ണങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുന്നത്. ചാതുർവർണ്ണിയും മയാ സൃഷ്ട ഗുണകർമ്മ വിഭാഗ എന്ന് പറയുന്നത് ഇതിനെ തുടർന്ന് ഓരോരുത്തരുടെയും ബ്രഹ്മകർമ്മ സ്വഭാവജം, ക്ഷത്രകർമ്മ സ്വഭാവജം, വൈശ്യകർമ്മ സ്വഭാവജം എന്നിങ്ങനെ ഓരോ വർണ്ണങ്ങളിലും പെട്ടവരുടെ കർമ്മങ്ങളെ കുറിച്ച് പറയും. അവിടെ അർജുനന്റെ ഈ കാഴ്ചപ്പാടിന് നിരാകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവിടെ ഗുണകർമ്മങ്ങളെ കൊണ്ടുവരുന്നത്. അർജുനൻ പറയുന്നത് അന്ന് നിലവിലിരിക്കുന്ന വ്യവസ്ഥിതി അനുസരിച്ചാണ്. നിലവിലിരിക്കുന്ന വ്യവസ്ഥിതി അനുസരിച്ച് ഗുണകർമ്മങ്ങൾക്കനുസരിച്ചല്ല വർണ്ണത്തെ തീരുമാനിക്കുന്നു. ഗുണകർമ്മങ്ങൾക്കനുസരിച്ച് വർണ്ണങ്ങളെ തീരുമാനിക്കണം എന്നൊരു ചിന്താഗതി ഉണ്ടായിരുന്നു. മഹാഭാരതത്തിൽ പല ഭാഗത്തും വരുന്നുണ്ട്. ശാന്തിപർവത്തിൽ ഭീഷ്മരുടെ ഉപദേശത്തിൽ മറ്റൊക്കെ അത് സ്പഷ്ടമായി പറയുന്നുണ്ട്. പക്ഷെ മഹാഭാരത കാലഘട്ടത്തിന് ഒരു കാലഘട്ടത്തിലും അങ്ങനെ ഗുണകർമ്മങ്ങൾക്കനുസരിച്ച് ഒരു സാമൂഹ്യ വ്യവസ്ഥിതി ഇവിടെ നിലനിന്നിട്ടില്ല. അതിനെ ഇവിടെ ഭഗവാൻ പറയുകയാണ് ഗീതയിൽ.
ഈ വർണ്ണസങ്കരം എന്നുള്ള പ്രശ്നത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് പറയുന്നു, ഓരോ സാമുദായികമായി ജനങ്ങൾ ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുമ്പോഴേ വർണ്ണസങ്കരം ഉണ്ടാവാത്തുള്ളൂ, അതിനെ ഓരോ വർണ്ണങ്ങളായി കൽപ്പിച്ചാൽ. പക്ഷെ ഗുണകർമ്മങ്ങൾക്കനുസരിച്ചാണ് മനുഷ്യന്റെ വർണ്ണം നിശ്ചയിക്കുന്നതെങ്കിൽ പിന്നെ ഇവിടെ വർണ്ണസങ്കരം ഉണ്ടാകത്തില്ല. കാരണം ജന്മനാൽ ഒരു വർണ്ണം ഉണ്ടാകുന്നില്ല, സാമുദായികമായി ഒരു വർണ്ണം നിലനിൽക്കുന്നില്ല, അപ്പം പിന്നെ എങ്ങനെ വർണ്ണസങ്കരം ഉണ്ടാകും? വർണ്ണസങ്കരമൊന്നുമില്ല. ഈ വർണ്ണസങ്കരം എന്ന് പറയുന്നതിന് നിഷേധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഗീതയിൽ പിന്നീട് പല ഭാഗങ്ങളിലും ആവർത്തിച്ച് ഗുണകർമ്മങ്ങൾക്കനുസരിച്ചാണ് വർണ്ണം നിശ്ചയിക്കുന്നത്. അപ്പോൾ എവിടെ ആരുടെ സന്താനമായി ജനിക്കുന്നു എന്നുള്ളത് നോക്കിയല്ല, പക്ഷെ അയാളുടെ ഗുണകർമ്മങ്ങൾ അതിന് പ്രാമുഖ്യം കൊടുത്തുകൊണ്ടാണ്. അപ്പൊ അതൊരു സാമൂഹ്യ വ്യവസ്ഥിതിയുടെ ഭാഗമല്ല ആ പറയുന്ന തരത്തിലുള്ള വർണ്ണം എന്ന് പറയുന്നത്, മറിച്ച് അത് വ്യക്തിയുടെ ഒരു സ്വഭാവവിശേഷം മാത്രമാണ് ഈ വർണ്ണമെന്ന് പറയുന്നത് എന്നാണ് ഗീതയിൽ പിന്നീട് പറഞ്ഞു വരുന്നത്. നമ്മുടെ ഗുണകർമ്മങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നു. ഇവിടെ തന്നെ ഗീത തുടങ്ങുമ്പോൾ ദ്രോണാചാര്യ വിളിക്കുന്ന എന്താണ്? ദ്വിജോത്തമ എന്നാണ്, അല്ലയോ ബ്രാഹ്മണ ശ്രേഷ്ഠ. ദ്രോണാചാര്യരുടെ പ്രവൃത്തി ഗുണകർമ്മങ്ങളനുസരിച്ച് ബ്രാഹ്മണ ശ്രേഷ്ഠ എന്ന് വിളിക്കാൻ പറ്റത്തില്ല. കാരണം യുദ്ധം ചെയ്യുക, ചെയ്യിപ്പിക്കുക, യുദ്ധവിദ്യ പഠിപ്പിക്കുക, ഇതാണ്, അത് ബ്രാഹ്മണന്റെ ധർമ്മമല്ല. അപ്പൊ അങ്ങനെ ചെയ്യുന്ന ആളിനെ ഗുണകർമ്മങ്ങൾക്കനുസരിച്ച് ക്ഷത്രിയൻ എന്ന് വിളിക്കേണ്ടത്. പക്ഷെ ദ്രോണരെ വിളിക്കുന്ന എന്താണ്? ദ്വിജോത്തമ ബ്രാഹ്മണ ശ്രേഷ്ഠ എന്ന്. അപ്പോ സാമൂഹ്യ വ്യവസ്ഥിതി എന്നുള്ള നിലയ്ക്ക് അന്ന് നിലനിരുന്നത് ഗുണകർമ്മങ്ങൾ നോക്കിയല്ല, ഏത് കുലത്തിൽ പിറന്നു എന്ന് നോക്കിയിട്ടാണ്. അപ്പൊ ബ്രാഹ്മണ കുലത്തിൽ പിറന്നതുകൊണ്ട് എന്ത് പ്രവൃത്തി ചെയ്താലും ശരി, അയാൾ ബ്രാഹ്മണൻ തന്നെ. വിദുരനെ സംബന്ധിച്ചും പറയുന്നുണ്ട്, വിദുരൻ ക്ഷത്രിയവംശത്തിലാണ് പിറന്നതെങ്കിൽ ശൂദ്ര സ്ത്രീ പിറന്നുപോയി, അതുകൊണ്ട് ധൃതരാഷ്ട്ര ഉപദേശം, നീതി, വിദുര നീതി, രാജനീതി മറ്റും എല്ലാം ഉപദേശിച്ചതിന് ശേഷം വിദുരൻ സ്വയം പറയുന്നു മഹാഭാരതത്തിൽ, ഞാൻ ശൂദ്ര യോനിയിൽ പിറന്നവനാണ്, അപ്പോൾ ഇനി എനിക്ക് ഉപദേശിക്കാനുള്ള അധികാരമില്ല, ആത്മവിദ്യ ഉപദേശിക്കുന്നതിന് എനിക്ക് അധികാരമില്ല, അതുകൊണ്ട് ഇനി ആത്മവിദ്യ അങ്ങേക്ക് എനിക്കതറിയാം, പക്ഷെ ഉപദേശത്തിന് ഞാൻ അർഹനല്ല. അപ്പം തത്വജ്ഞാനി ഒരാൾ പോലും അങ്ങനെ പറയുന്നതായിട്ടാണ് ഒന്ന് മഹാഭാരതത്തിൽ കാണുന്നത്. എനിക്കത് ഉപദേശിക്കാം, കാരണം അന്നത്തെ വ്യവസ്ഥയായിരുന്നു, എനിക്കത് ഉപദേശിക്കുന്നതിനുള്ള അധികാരമില്ല, അതുകൊണ്ട് ആണ് സനസ്സുജാതീയം അതുണ്ടായത്. സനസ്സുജാതനെ സ്മരിച്ച് അദ്ദേഹം വന്ന് ധൃതരാഷ്ട്രക്ക് ആത്മവിദ്യ ഉപദേശിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഉപദേശത്തിൽ ബ്രാഹ്മണ യോനിയിൽ പിറന്നവന് മാത്രമേ അധികാരമുള്ളൂ, ശൂദ്ര യോനിയിൽ പിറന്നവന് അധികാരമില്ല എന്ന് വിദുരൻ തന്നെ സ്വയം പറയുന്നുണ്ട്. അപ്പൊ വിദുരൻ ജ്ഞാനിയായിരുന്നെങ്കിലും വിദുരൻ ശൂദ്ര ആയിട്ടാണ് ഗണിച്ചിരുന്നത്. അതുപോലെ പല സന്ദർഭങ്ങളിലും ഭീഷ്മരും പരശുരാമൻ തമ്മിൽ യുദ്ധം തുടങ്ങുന്ന സമയത്ത് മഹാഭാരതത്തിൽ തന്നെ അംബയ്ക്ക് വേണ്ടിയിട്ട് അംബയുടെ പ്രശ്നത്തിൽ രണ്ടുപേരും തമ്മിൽ ഏറ്റുമുട്ടും. അപ്പോൾ ഭീഷ്മർ പരശുരാമനോട് പറയുന്നുണ്ട്, അങ്ങ് ബ്രാഹ്മണനാണ്, ബ്രാഹ്മണനായ അങ്ങക്ക് ചേർന്ന ജോലിയല്ല ആയുധമെടുത്ത് യുദ്ധം ചെയ്യുക. മറ്റുള്ളവരും വന്ന് പരശുരാമന് ഉപദേശിക്കും പറയുന്നുണ്ട്, ഇത് അങ്ങക്ക് ചേർന്ന ജോലിയല്ല. അപ്പൊ പരശുരാമൻ ആയുധമെടുത്ത് യുദ്ധം ചെയ്യുന്ന ക്ഷത്രിയ ധർമ്മത്തെ സ്വീകരിച്ചിട്ടും എല്ലാവരും പരശുരാമനെ ബ്രാഹ്മണൻ എന്നാണ് വിളിക്കുന്നത്. അന്ന് ആ സമൂഹത്തിൽ നിലനിന്നിരുന്ന ആ വ്യവസ്ഥിതി പൂർണമായും ജന്മം കൊണ്ടുള്ള അവർണ വ്യവസ്ഥിതിയായിരുന്നു, ഒരു സാമൂഹ്യ വ്യവസ്ഥിതി എന്നുള്ള നിലയ്ക്ക് അതേ നിലനിൽക്കത്തുള്ളൂ, മറ്റത് ആര് തീരുമാനിക്കും?
ഒരാളുടെ ഗുണകർമ്മങ്ങൾക്കനുസരിച്ച് അയാളുടെ വർണ്ണത്തെ തീരുമാനിക്കുക, അത് മറ്റൊരാൾക്ക് ചെയ്യാൻ പറ്റിയ കാര്യമല്ല. ഒരു വ്യവസ്ഥിതി എന്നുള്ളതിലേക്ക് അതിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യനെ വേർതിരിച്ചെടുക്കാനും ഒക്കത്തില്ല. അതൊക്കെ വ്യക്തിനിഷ്ഠമായ കാര്യങ്ങളാണ്. അതുകൊണ്ട് അർജുനന്റെ അന്ന് പ്രത്യക്ഷത്തിൽ കാണുന്ന ആ ജാതി വ്യവസ്ഥ, ഭരണ വ്യവസ്ഥ, അതനുസരിച്ച് ഈ യുദ്ധം തുടർന്നു കഴിഞ്ഞാൽ യോദ്ധാക്കളായിരിക്കുന്ന ക്ഷത്രിയ വീരന്മാരെല്ലാം നശിക്കും, യുദ്ധവീരന്മാരെല്ലാം നശിക്കും, സ്ത്രീകൾ ശേഷിക്കും, അവർ സന്താനങ്ങൾക്ക് വേണ്ടി അന്യ പുരുഷന്മാരെ പ്രാപിക്കും, വർണ്ണസങ്കരം ഉണ്ടാവും, അതിൽ നിന്നുണ്ടാകുന്ന സന്താനങ്ങൾ വർണ്ണബാഹ്യന്മാരായി പോകും. അതാണ് ഇവിടെ പറയുന്ന വർണ്ണസങ്കരം. അങ്ങനെ സ്ത്രീഷു ദുഷ്ടാസു, സ്ത്രീകൾ ദുഷിച്ചു കഴിഞ്ഞാൽ വർണ്ണസങ്കരഹ ജായത്തെ, ജായത വർണ്ണസങ്കരം ഉണ്ടാകും, അതൊരു ദോഷമായിട്ടാണ്. അപ്പോൾ ഭഗവാൻ അടുത്ത സമാധാനം പറയും, വർണ്ണം എന്ന് പറയുന്നത് പരമാർത്ഥത്തിൽ സമൂഹത്തിന് നിലനിൽക്കുന്ന വർണ്ണം സങ്കരപ്പെടുന്ന വർണ്ണം തന്നെങ്കിലും പരമാർത്ഥത്തിൽ വർണ്ണം അങ്ങനെയല്ല, ഗുണകർമ്മങ്ങൾക്കനുസരിച്ചാണ് എന്ന് പറയുമ്പോൾ അവിടുത്തെ വർണ്ണം എന്ന് പറയുന്നത് ഒരിക്കലൊരു സാമൂഹ്യ വ്യവസ്ഥിതിയുടെ ഭാഗമായി നിൽക്കുന്ന വർണ്ണമല്ല, മറിച്ച് ആ വർണ്ണം എന്ന് പറയുന്നത് തികച്ചും ഒരാധ്യാത്മികമായ വർണ്ണമാണ്. ഒരു വ്യക്തിയുടെ വർണ്ണം ആധ്യാത്മിക വർണ്ണത്തെക്കുറിച്ചാണ് പറയുന്നത്. സമൂഹത്തിൽ നിലനിൽക്കുന്നത് ഭൗതികമായ വർണ്ണം. അർജുനൻ അവതരിപ്പിക്കുന്നത് എല്ലാം ഭൗതികവാദമാണ്, ഭൗതികമായ തരത്തിൽ നിന്നുകൊണ്ടാണ്. അത് നമ്മൾ കഴിഞ്ഞ തവണ അത് ചർച്ച ചെയ്തതാണ്. ഭൗതികമായ തരത്തിൽ നിന്നുകൊണ്ട് അതിനെല്ലാ വിഷയങ്ങളെയും കാണുന്നു, യുദ്ധത്തെയും കുലത്തെയും വർണ്ണത്തെയും എല്ലാം തികച്ചും ഭൗതികമായ കാഴ്ചപ്പാടിലാണ് അർജുനൻ കാണുന്നത്. തന്റെ ചുറ്റുപാട് നിൽക്കുന്നതിനെ അതുപോലെ മനസ്സിലാക്കും. ഭഗവാന്റെ മറുപടി എന്ന് പറയുന്നത് തികച്ചും ആധ്യാത്മികമായ തലത്തിൽ നിന്നുകൊണ്ടാണ്. ഒരു തത്വജ്ഞാനി എല്ലാ വിഷയങ്ങളെയും കാണുന്നത് ഒരു സാധാരണ മനുഷ്യന്റെ കണ്ണുകൊണ്ടല്ല. ഒരു സാധാരണ മനുഷ്യൻ അവന്റെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഗ്രഹിക്കുന്നതിന് അവന്റെ ഭൗതികമായ ചിന്ത കൊണ്ട് കാണുന്നു, വിലയിരുത്തുന്നു, തീരുമാനങ്ങളിലെത്തുന്നു. പക്ഷെ ഒരു ആത്മീയ ഗുരു ഈ വിഷയങ്ങളെ കാണുന്നത് അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിരിക്കില്ല. ഇവിടെ പറയുന്ന ഭഗവാന്റെ ഗുണകർമ്മ വിഭാഗമനുസരിച്ചുള്ള ആ വർണ്ണം എന്ന് പറയുന്നത് ഒരു വർണ്ണ സാമൂഹ്യ വ്യവസ്ഥയല്ല, മറിച്ച് അത് വർണ്ണത്തെ സംബന്ധിച്ചുള്ള ആധ്യാത്മികമായ കാഴ്ചപ്പാടാണ്. വർണ്ണം എന്ന് പറയുന്നത് രീതിയിൽ പറയുന്ന വർണ്ണം ഒരു വ്യക്തിയുടെ ആന്തരികമായ അവസ്ഥയാണ്, ബാഹ്യമായൊരു സാമൂഹ്യ വ്യവസ്ഥിതിയല്ല. സാമൂഹ്യ വ്യവസ്ഥിതികളിൽ വർണ്ണങ്ങൾ നിൽക്കുകയാണെങ്കിൽ അത് ജന്മം കൊണ്ടേ നിൽക്കത്തുള്ളൂ, നിൽക്കുകയാണെങ്കിൽ നിൽക്കുന്നിടത്തോളം കാലം. ഗുണകർമ്മങ്ങളുണ്ടെന്നും വ്യവസ്ഥിതികൾ ബാഹ്യ വ്യവസ്ഥിതികളും നിലനിൽക്കത്തില്ല. പക്ഷെ ഭഗവാൻ പറയുന്ന അങ്ങനെയല്ല, ഓരോ മനുഷ്യനെയും നമ്മൾ കാണുന്ന ബാഹ്യമായ വർണ്ണങ്ങൾക്കനുസരിച്ചല്ല അനുഗ്രഹിക്കേണ്ടത്, അവന്റെ ആന്തരികമായ ഭാവങ്ങളെ കണക്കിലെടുത്തുകൊണ്ടാണ്. ആന്തരികമായ ഭാവങ്ങൾ എന്ന് പറയുമ്പോൾ അവന്റെ ഗുണവും കർമ്മവും, ആ ഗുണകർമ്മങ്ങൾക്കനുസരിച്ച് വ്യക്തികളെ ധരിക്കുക, അതനുസരിച്ചാണ് വർണ്ണം ജാതി എന്നെല്ലാം പറയുന്നത് എന്നടുത്ത് വിശദീകരിക്കും. അപ്പൊ ഇവിടെയും അർജുനന്റെ പ്രത്യക്ഷമായി കാണുന്ന ഭൗതികമായ വീക്ഷണത്തെ മനസ്സിലായിക്കൊണ്ട് ഭഗവാൻ അതിന്റെ ആധ്യാത്മികമായ സമാധാനമാണ് നൽകുന്നത്. മറ്റു വിഷയങ്ങളിൽ എന്നതുപോലെ വർണ്ണത്തെ സംബന്ധിച്ചും അതാണ് കാഴ്ചപ്പാട്. അതുകൊണ്ട് സാധാരണ ഈ വാസ്തവത്തിലുള്ള വർണ്ണ വ്യവസ്ഥ അല്ലെങ്കിൽ ജാതി വ്യവസ്ഥ എന്നെല്ലാം പറയുന്നത് ഗുണകർമ്മങ്ങൾക്കനുസരിച്ചാണ് എന്നെല്ലാം ഈ
മഹാഭാരതം ദേവോ അല്ലെങ്കിൽ ഗീതയോ ശരിക്കും മനസ്സിലാക്കാതെ പ്രസംഗിക്കാറുണ്ട്, എഴുതാറുണ്ട്. പക്ഷെ നമ്മൾ സൂക്ഷ്മമായി മഹാഭാരതത്തെയും ഗീതയും കാഴ്ചപ്പാടിനെയൊക്കെ മനസ്സിലാകുമ്പോൾ നമ്മളത് ശ്രമിക്കുമോ നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യം ഇതാണ്. ഈ ആധ്യാത്മികമായ തലത്തിൽ നിന്നുകൊണ്ടുള്ള ഒരു കാഴ്ചപ്പാട് വർണ്ണത്തെയും ജാതിയൊക്കെ സംബന്ധിച്ചുള്ളതിന് അതിന് സാമൂഹ്യ വ്യവസ്ഥയുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. അത് ഒരു വ്യക്തിയുടെ ആന്തരികമായ ഭാവങ്ങളെ അവസ്ഥകളെ കുറിച്ച് പറയുന്നതാണ്. അതുകൊണ്ട് ഈ അർജുനന്റെ ഈ ശങ്ക, വർണ്ണസങ്കരം എന്ന് പറയുന്ന ഒരു ശങ്ക വാസ്തവത്തിൽ ഒരിക്കലും സംഭവിക്കുന്ന കാര്യമല്ല. കാരണം വർണ്ണത്തിൽ സങ്കരമില്ല, വർണ്ണം വ്യക്തിയുടെ ആന്തരികമായ അവസ്ഥാഭേദങ്ങളാണ്. അത് ഭഗവാൻ ഇനി വിശദീകരിക്കും. അതനുസരിച്ച് മനുഷ്യനെ ഒരു വ്യവസ്ഥിതിയിൽ ഉൾപ്പെടുത്താൻ കഴിയത്തില്ല. അത് വ്യക്തിയെ ഇന്നതാണെന്ന് സ്വയം ബോധ്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. നീ ഇന്ന വർണ്ണത്തിൽപ്പെട്ടവനാണ് എന്ന് ബോധ്യപ്പെടുത്തുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് ഇത്തരത്തിൽ ഈ അർജുനൻ ഭയക്കുന്നത് പോലെയുള്ള ഒന്ന് സംഭവിക്കത്തില്ല. പക്ഷെ മറ്റത് സംഭവിക്കും. എങ്ങനെ? ഒരു സാമൂഹ്യ വ്യവസ്ഥിതി എന്നുള്ള നിലയ്ക്ക് വർണ്ണം നിലനിൽക്കുമ്പോൾ അവിടെ വർണ്ണസങ്കരവ് സംഭവിക്കും. അത് മഹാഭാരതത്തിന് ശേഷം സംഭവിച്ചു കഴിഞ്ഞു. യുദ്ധത്തിന് ശേഷം അന്നും ഉണ്ടായിരുന്നു, അതിന് ശേഷം. കാരണം സ്വാഭാവികമായിട്ട് സംഭവിച്ചേ പറ്റൂ വർണ്ണസങ്കരം. അന്ന് ഉണ്ടായിരുന്ന ക്ഷത്രിയന്മാരെല്ലാം നശിച്ചു കഴിഞ്ഞു യുദ്ധത്തിൽ. പിന്നീട് ഉണ്ടാകിയിട്ടുള്ള സന്തതികളെല്ലാം ഈ സങ്കരവർഗം തന്നെയാണ് ഭാരതത്തിലുണ്ടായത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് സംഭവിക്കും. ഭഗവാൻ അതിനെ പരാമർശിക്കുന്നില്ല. ഭൗതികമായി നടക്കുന്ന സങ്കരത്തെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല. മറിച്ച് ഭരണം എന്ന് പറയുന്നത് വാസ്തവത്തിൽ അങ്ങനെയല്ല. അതിനെ മനസ്സിലാക്കേണ്ടത് അത് സ്വയം ഒരുവന് ബോധ്യപ്പെടേണ്ട സംഗതിയാണ്. താൻ ഏത് വർണ്ണത്തിൽപ്പെട്ടവനാണ്, സ്വധർമ്മത്തെ നിർണയിക്കുന്നതിന് അത് ആവശ്യമാണ്. തന്റെ വർണ്ണം അനുസരിച്ച് വേണം താൻ എന്ത് ധർമ്മമാണ് സ്വീകരിക്കേണ്ടതെന്ന് തീരുമാനിക്കാൻ. എന്നുവെച്ചാൽ തന്റെ സ്വഭാവങ്ങൾ, തന്റെ ഗുണങ്ങളെ കുറിച്ച് സ്വയം മനസ്സിലാക്കും. അതിനുവേണ്ടിയിട്ടാണ് ഇവിടെ ഈ ഒരു കാഴ്ചപ്പാട് അവതരിപ്പിക്കുന്നത്. ഇതേ കാഴ്ചപ്പാട് മഹാഭാരതത്തിൽ പല ഭാഗങ്ങളിലും വരുന്നുണ്ട്. ഈ വർണ്ണത്തിന്റെ ആധ്യാത്മികമായ കാഴ്ചപ്പാട്, വർണ്ണമെന്ന് പറയുന്നത് അന്ധകരണത്തിന്റെ അവസ്ഥ പരിണാമങ്ങളാണ്, മറിച്ച് ബാഹ്യമായ സാമൂഹ്യ വ്യവസ്ഥിതിയല്ല എന്ന് പറയുന്ന ഈ കാഴ്ചപ്പാട് പല ഭാഗങ്ങളിലും ഈ വർണ്ണത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നിടത്തെല്ലാം വരുന്നു. ഭീഷ്മരുടെ ഉപദേശത്തിൽ അവിടെയെല്ലാം ഇത് വരുന്നുണ്ട്. അതാണ് ഇവിടെ അർജുനന്റെ പ്രശ്നം. വർണ്ണസങ്കരം ഉണ്ടാകും. യഥാർത്ഥ വർണ്ണത്തിൽ ഒരിക്കലും സങ്കരം സംഭവിക്കുന്നില്ല എന്നും ഭഗവാൻ അടുത്ത് മറുപടി പറയും. കൃഷ്ണ അല്ലയോ കൃഷ്ണ അധർമാഭിഭവ, അധർമ്മം വർദ്ധിച്ച് ധർമ്മത്തെ കീഴ്പ്പെടുത്തുന്നത് കൊണ്ട് കുലസ്ത്രീകൾ പ്രദുഷന്തി, ദുഷിക്കുന്നു. സ്ത്രീഷു ദുഷ്ടാസു, സ്ത്രീകൾ ദുഷിച്ചു കഴിഞ്ഞാൽ വർണ്ണസംഗ്രഹ ജായത, വർണ്ണസങ്കരം ഉണ്ടാകും എന്നാണ്. അങ്ങനെ സങ്കരം ഉണ്ടായിക്കഴിഞ്ഞാലോ സംഗ്രഹ നരകായ ഏവ കുലഘ്നാനാം കുലസ്യ, കുലഘ്നന്മാർ കുലത്തെ നശിപ്പിക്കുന്നവർ. യുദ്ധം ചെയ്ത് ഓരോ കുലത്തെയും മുടിക്കുന്നവർ, അവർക്കും കുലസ്യ ആ കുലത്തിൽപ്പെട്ട സർവരെയും എന്നർത്ഥം. യുദ്ധം ചെയ്ത് കുലത്തെ മുടിക്കുന്നു. അപ്പോൾ യുദ്ധം ചെയ്യാത്തവർക്കും അകുലത്തിൽപ്പെട്ട സർവർക്കും നരകായ ഏവ, ഇത് നരകത്തിന് ഉപകരിക്കത്തുള്ളൂ, ഇവരെ നരകത്തിലെത്തിക്കും എന്നർത്ഥം. എങ്ങനെയാണത്? അതിനടുത്ത് പറയുന്നത് ഏഷാം പിതരഹ ഹി, എന്തുകൊണ്ടെന്നാൽ ഈ കുലഘ്നന്മാരുടെ പിതൃക്കൾ ലുപ്ത പിണ്ടോദക ക്രിയാഹ, പിണ്ടോദകങ്ങളുടെ, പിണ്ടോദകങ്ങൾ പിണ്ടവും ഉദകവും
മരിച്ചവർക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മത്തെ സൂചിപ്പിക്കാനാണ് പിണ്ഡോദകം എന്ന് പറയുന്നത്. ആ പിണ്ഡോദക ക്രിയകൾ നശിച്ച് ലോപിച്ചു പോയി, ഇല്ലാതായി. അത് ചെയ്യാൻ സന്തതി പരമ്പര ഇല്ലാതെ വരുന്നു. അത് നശിച്ച് പതന്തി നരകത്തിൽ പതിക്കുന്നു അവരുടെ പിതൃക്കൾ. അപ്പം മരിച്ചവർക്ക് വേണ്ടി പ്രേതകർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. പിതൃലോകത്തിൽ ഇരിക്കുന്ന പിതൃക്കൾക്ക് വേണ്ടിയും പ്രേതകർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. പ്രേതകർമ്മം ചെയ്യുന്നതാണ് പഴയ നിയമമനുസരിച്ച്, വൈദികമായ നിയമമനുസരിച്ച്, സ്മൃതികളിലൊക്കെ പറയുന്ന നിയമമനുസരിച്ച് പുരുഷപ്രജയാണത് ചെയ്യേണ്ടത്. മാതാപിതാക്കളുടെ എല്ലാം അല്ലെങ്കിൽ പിതൃലോകത്തിരിക്കുന്ന പിതൃക്കൾക്ക് വേണ്ടി ആ കർമ്മം ചെയ്യുന്ന പുത്രനാണ്. അതാണ് പുന്നാമ നരകാത്രായതേ ഇതി പുത്ര എന്നെല്ലാം പുത്രശബ്ദത്തിന് വ്യുത്പത്തി പറയുന്നു. അപ്പോൾ പുത്രനാണ്. അതിനൊരു വൈദിക നിയമങ്ങളനുസരിച്ച് വളരെ കാലം നിലനിന്നിരുന്ന നിയമങ്ങൾ, നമ്മുടെ ഭാരതത്തിൽ വേദാധ്യയനം ചെയ്ത് വൈദിക കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിന് പുത്രനാണ് അധികാരം, പുത്രിക്കല്ല. അതായിരുന്നു പഴയ നിയമം. പൊതുവെ പുരുഷന്മാരാണ് വേദാധ്യയനം ചെയ്യുന്നത്. വേദാധ്യയനം ചെയ്യുന്നവന് വേദ വൈദികകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിനുള്ള അവകാശമാണ്. അതുകൊണ്ടാണ് പുത്രന് പ്രാധാന്യം വന്നത്, പുത്രിക്കല്ല. പുത്രജന്മം അതാണ് ഉത്സവമായിട്ട് ആഘോഷിച്ചിരുന്നത് ഒരു കാലഘട്ടത്തിൽ. അതിന് കാരണം ഇതാണ്, പ്രധാന കാരണം വേദം പഠിക്കുന്നതിന് പുത്രനെ അവകാശമാണ്. വേദം പഠിച്ചാൽ പിന്നെ വൈദിക കർമ്മം ചെയ്യുന്നതിനും പുത്രനെ അവകാശമാണ്. അപ്പോൾ പുത്രന്റെ ഒരു പ്രധാന ജോലിപ്പെടുന്നതാണ് ഈ പിണ്ഡോദക ക്രിയകൾ. അപ്പോൾ പിതാവ് മരിച്ചു കഴിഞ്ഞാൽ പിണ്ഡോദക ക്രിയകൾ നടത്തി അവരെ നരകത്തിൽ പോകാതെ രക്ഷിക്കുക, സ്വർഗത്തിലെത്തിക്കുക, ഇതെല്ലാം പുത്രന്റെ ജോലിയാണ്. അതുകൊണ്ടാണ് പറയുന്നത് പിതാവിനെ നരകത്തിൽ നിന്ന് ത്രാണനം ചെയ്യിക്കുന്നവനാണ് പുത്രൻ എന്ന് പറഞ്ഞു. പുത്രനിത്രയും പുരുഷനിത്രയും പ്രാധാന്യം വരാനും കാരണം അതാണ്. ഇവിടെ യുദ്ധത്തിൽ മരിക്കുന്ന ആരാണ്? സ്ത്രീകളല്ല, പുരുഷന്മാരാണ്. ഈ പുരുഷന്മാർ മരിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഈ പറയുന്ന പിണ്ഡോദക ക്രിയ ചെയ്യുന്നതിന് ആളില്ലാതെ വരും. കുലത്തോടെ വംശത്തോടെ നശിക്കുകയാണ്. അപ്പോ പ്രേത അവസ്ഥയിൽ നിന്നുള്ള മോക്ഷം, മരിച്ചു കഴിഞ്ഞാൽ മരിക്കുന്നവർ പ്രേതാവസ്ഥയിൽ പോകുന്നു. അങ്ങനെ ആ പ്രേതാവസ്ഥയിൽ നിന്നുള്ള മോക്ഷത്തിന് വേണ്ടിയിട്ട് മരിച്ചു കഴിഞ്ഞ് ഉദകക്രികൾ ചെയ്യുന്നുണ്ട്, പിണ്ടോദകക്രികൾ ചെയ്യുന്നുണ്ട്. അതൊന്നും ചെയ്യാൻ ആളില്ലാതെ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മഹാഭാരത യുദ്ധത്തിന് ശേഷം അവിടെ മരിച്ച സർവർക്കും വേണ്ടിയിട്ട് ധർമ്മപുത്രനാണ് പിണ്ടോദകക്രികൾ ചെയ്യുന്നത്. കാരണം പലരുടെയും വംശത്തിൽ പിന്നെ ആളില്ലാതെ പോയി, ചെയ്യാൻ ആളില്ലാതെ വന്നു. അപ്പൊ സർവർക്കും വേണ്ടി ചെയ്യുന്നു. അപ്പോ സ്മൃതിയുടെ നിയമം അനുസരിച്ച് പുത്രന് ചെയ്യുന്നത് പിതാവിനെ സ്വപിതാവിന് ഫലിക്കത്തുള്ളൂ. ഒരാൾ വിവാഹിതനാണ്, അയാൾക്ക് പുരുഷ പ്രജ ഇല്ലാതെ അയാൾ മരിച്ചു പോകും. മരിച്ചതിന് ശേഷം അയാളുടെ ഭാര്യയും മറ്റൊരു വിവാഹം കഴിച്ചു, അതിൽ സന്താനങ്ങളുണ്ടായി. ആ സന്താനങ്ങൾ പിതൃക്രിയ ചെയ്തു കഴിഞ്ഞാൽ ആദ്യത്തെ അയാളിന് അതുകൊണ്ട് പ്രയോജനം കിട്ടത്തില്ലെന്നാണ്. അതൊക്കെയായിരുന്നു പഴയ സ്മൃതികളിലെയും മറ്റു നിയമങ്ങൾ. അപ്പോൾ പുത്രൻ ചെയ്താൽ പിതാവിന് ഗുണമുണ്ടാവും. അപ്പോൾ ആ പുരുഷ വംശം നശിച്ചു കഴിഞ്ഞാൽ പിന്നെ പിണ്ഡോദക്രിയ ചെയ്യാൻ ആളില്ലാതെ വരുന്നു, നരകത്തിൽ പതിക്കുന്നു, പ്രേതഭാവത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നില്ല. ഇതെല്ലാം സ്മൃതികളുടെയും മറ്റു നിയമങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടാണ് അർജുനൻ പറയുന്നത്, ഈ മന്ത്രം, ഈ ശ്ലോകങ്ങളുടെ വ്യാഖ്യാനത്തിൽ വ്യാഖ്യാതാക്കൾ ഈ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നുണ്ട്. സ്മൃതിയുടെ വെളിച്ചത്തിൽ പുരുഷന്മാർക്ക് അതിനവകാശമാണ്. പുരുഷന്മാർ അത് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ പിതൃക്കൾക്ക് നരക
അതുണ്ടാകുന്നു എന്നുള്ള കാര്യങ്ങൾ അവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. അതിവിടെ പറയുകയാണ്. പക്ഷെ ഇതിനെല്ലാം സമാധാനം പറയുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ആത്മാവിന്റെ വാസ്തവ സ്വരൂപം എന്താണ്, മരണശേഷം എന്ത് സംഭവിക്കുന്നു, ഉത്തരായണ ദക്ഷിണായന മാർഗങ്ങൾ, ഈ കാര്യങ്ങളെല്ലാം അവിടെ ചർച്ച ചെയ്യുന്നു, രീതിയിൽ ചർച്ച ചെയ്യുന്നു. പരമാർത്ഥത്തിൽ ഈ പിണ്ഡോദരികളുടെ ഒന്നും ആവശ്യമില്ല, മോക്ഷത്തിന് ഇതൊന്നും ഉപകരിക്കത്തില്ല. ഇതെല്ലാം ഭൗതികമായ തലത്തിൽ നിന്നുകൊണ്ടുള്ള കാഴ്ചപ്പാടുകളാണ് ഈ തരത്തിൽ സമാധാനം പറയുന്നുണ്ട്. അതായത് ഗീതയിൽ പല ഭാഗത്തും ജീവന്റെ ഗതികളെ കുറിച്ചൊക്കെ പറയും. ഉത്തരായണ മാർഗം, ദക്ഷിണായന മാർഗം തുടങ്ങിയ കാര്യങ്ങൾ, പിന്നീട് മരണശേഷം എങ്ങനെയാണ് മനുഷ്യൻ മരിക്കേണ്ടത്, ഇതെല്ലാം പറയുന്നത് അർജുനന്റെ മനസ്സിലിരിക്കുന്ന ഈ പ്രശ്നത്തെ കണ്ടുകൊണ്ടാണ്. അർജുനൻ ധരിച്ചിരിക്കുന്നത് മരിച്ചു കഴിഞ്ഞാൽ പുത്രൻ പിണ്ഡോദക്രിയകൾ ചെയ്യണം, അത് ചെയ്തു കഴിഞ്ഞാൽ പിതാവ് നേരെ സ്വർഗത്തിൽ പോകുന്നു. ഇതൊരു സ്മാർത്ഥ ചിന്തയാണ്, സ്മൃതികളിൽ പറയുന്ന ഒരു ചിന്തയാണ്. ഇങ്ങനെ വിശ്വാസങ്ങളും അതിന് വേണ്ടുന്ന പ്രമാണങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ ഭഗവാൻ സമാധാനം പറയുമ്പോൾ അങ്ങനെ ഒരുവൻ സ്വർഗത്തിൽ പോകുന്നതിന് വേറൊരാൾ കർമ്മം ചെയ്താൽ പോലെ അവനവൻ തന്നെ അന്ധകാലേതു മാമേക സ്മരൻ മുക്ത്വാ കളയപര എന്നെല്ലാം പറയുന്നത് എന്താണ്? ഇതിന് സമാധാനമാണ്. മക്കള് പിണ്ടോദക്രിയ ചെയ്തിട്ടല്ല മോക്ഷം കിട്ടേണ്ടത്, അന്ധകാലത്തിൽ മാമേവ സ്മരൻ എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം വിടുക, അവൻ മുക്തനായിത്തീരും. അവിടെ പിണ്ടോദക്രിയയുടെ ആവശ്യങ്ങളൊന്നുമില്ല. ഈ തരത്തിൽ ഇതിന് സമാധാനം, ഇത്തരം അർജുനന്റെ ചിന്താഗതികൾക്ക് സമാധാനമായിട്ടാണ് ആ വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ അധ്യായത്തിന്റെ പ്രാധാന്യം. ഇവിടെ അർജുനന് വ്യക്തമായി ധരിക്കാൻ കഴിയാത്തതുകൊണ്ട് പല കാര്യങ്ങളെ സംബന്ധിച്ചും അർജുനൻ ഇവിടെ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ, ചോദ്യങ്ങൾ, പ്രസ്താവനകളെല്ലാം വെറും ഭൗതികമായ താഴ്ന്ന തലത്തിലുള്ളവയാണ്. പക്ഷെ ഇതിനെല്ലാം ഭഗവാൻ പറയുന്ന മറുപടി ഇതിനെല്ലാം വളരെ വിശകലനം ചെയ്ത് വളരെ ഉയർന്ന തലത്തിൽ നിന്നുകൊണ്ടാണ് മറുപടി പറയുന്നത്. ഈ ചോദ്യങ്ങൾ അർജുനൻ ചോദിക്കാത്ത പല ചോദ്യങ്ങൾക്കും മറുപടി പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഭഗവാൻ മറുപടി പറയുമ്പോൾ വീണ്ടും അർജുനൻ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, അടുത്ത് ഓരോ ഭാഗത്തു നിന്ന് ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പൊ ജീവന്റെ ഗതിയെക്കുറിച്ചും മരണശേഷം ജീവൻ എന്ത് സംഭവിക്കുന്നു, മരണം തന്നെ വാസ്തവത്തിൽ ആർക്കാണ് സംഭവിക്കുന്നത് എന്ന ജായതയും പ്രിയതേ എന്നെല്ലാം പറയുമ്പോൾ അവിടെയും ഇതിന് സമാധാനം പറയുകയാണ്. മരിക്കുകയും ജനിക്കുകയും ചെയ്യാത്തവർക്ക് പിന്നെ എന്താണ് പിണ്ടോദക്രിയ, അതെവിടെ നിൽക്കുന്നു? ഇങ്ങനെ നിരവധി അർജുനൻ ചോദിക്കാത്ത ചോദ്യങ്ങളും അർജുനന്റെ തലത്തിൽ ആ ചോദ്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഭഗവാൻ മറുപടി പറയുന്നുണ്ട്. അതാണ് ഗീതയിലെ ഗീത മോക്ഷശാസ്ത്രം എന്നുള്ള നിലയ്ക്ക് ഗീതയുടെ പ്രാധാന്യം. അപ്പൊ അതെല്ലാം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അർജുനന്റെ ഈ പ്രശ്നങ്ങൾ, ഒരു സാധാരണ മനുഷ്യന്റെ പ്രശ്നങ്ങൾ എന്നുള്ള നിലയ്ക്ക് നമ്മൾ മനസ്സിലിരിക്കണം. അതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്നാം അധ്യായത്തിൽ വ്യാസൻ ഈ പ്രശ്നങ്ങളെല്ലാം കൊണ്ടുവരുന്നത്. അതുകൊണ്ടിവിടെ അർജുനൻ പറയുന്നത് എന്താണ്? പിണ്ടോദകരികൾ നശിച്ച് പിതൃക്കളെല്ലാം നരകത്തിൽ പതിക്കും എന്നാണ്. അതുകൊണ്ട് യുദ്ധം ഒഴിവാക്കണമെന്നാണ്. സങ്കരഹ കുലഘ്നാനം കുലസ്യ ച നരകായ ഏവ നരകായൈവ നരകായ ഏവ യേഷാം പിതരഹ ഹി എന്തുകൊണ്ടെന്നാൽ യേഷാം പിതരഹ എന്റെ പിതൃക്കൾ ലുപ്ത പിണ്ടോദകക്രിയാഹ പിണ്ടോദകക്രിയകൾ ഇല്ലാത്തവരായി ലോപിച്ച് പതന്തി നരകത്തിൽ പതിക്കുന്നു എന്നാണ്. അധർമ്മ അഭിഭവാ തൃഷ്ണ
പ്രദുഷ്യന്തി കുലസ്ത്രിയഃ സ്ത്രീഷു ദുഷ്ടാസു വർഷ്ണീയ ഗായതേ വർണ്ണസങ്കരഃ സങ്കരോ നരകായൈവ കുലജ്ഞാനാം കുലസ്യ ച പതന്തി പിതരോ ശേഷാഃ യുക്തപിണ്ഡോദകക്രിയാഃ ദോഷൈരേതൈ കുലജ്ഞാനാം വർണ്ണസങ്കരകാരകൈഃ ഉത്സാദ്യന്തേ ജാതിധർമ്മാഃ കുലധർമ്മാശ്ച ശശ്വതാഃ ഏതൈഹി വർണ്ണസങ്കരകാരകൈഹി ദോഷൈഹി കുലജ്ഞാനാം ശശ്വതാഃ ജാതിധർമ്മാഃ കുലധർമ്മാശ്ച ഉത്സാദ്യന്തേ ഏതൈഹി വർണ്ണസങ്കരകാരകൈഹി വർണ്ണസങ്കരത്തെ ഉണ്ടാക്കുന്ന ദോഷൈഹി വർണ്ണസങ്കരത്തെ ഉണ്ടാക്കുന്ന ദോഷങ്ങൾ യുദ്ധം സംഭവിക്കുക, പുരുഷന്മാരെല്ലാം നശിക്കുക, വർണ്ണങ്ങൾ കൂടിക്കിടന്ന് അതിൽ നിന്ന് സന്താനങ്ങൾ ഉണ്ടാകുക, ഈ ദോഷങ്ങളെ കൊണ്ട് കുലജ്ഞാനം, ഈ കുലത്തെ മുടിക്കുന്നവർ, യുദ്ധം ചെയ്ത് കുലത്തെ നശിപ്പിക്കുന്നവർ, അവരുടെ കുലധർമ്മങ്ങൾ ശാശ്വതാഹ കുലധർമ്മാഹ ശാശ്വതങ്ങളായിരിക്കുന്ന കുലധർമ്മങ്ങൾ, ജാതിധർമ്മാഹ ജാതിധർമ്മങ്ങളും ഉത്സാദ്യന്തി നശിക്കുന്നു. ജാതിധർമ്മങ്ങളും കുലധർമ്മങ്ങളും ശാശ്വതങ്ങളെന്നാണ് അർജുനൻ ധരിച്ചിരിക്കുന്നത്. പക്ഷെ അത് ശാശ്വതങ്ങളല്ല എന്നാണ് ഭഗവാൻ മനസ്സിലാക്കി കൊടുക്കുന്നത്. അങ്ങനെ ശാശ്വതങ്ങളായ ജാതിധർമ്മങ്ങളും കുലധർമ്മങ്ങളും ഒന്നുമില്ല. അതിന് ഗീതയിൽ സമാധാനമായി പറയുന്നു, ഒരു സാമൂഹ്യ വ്യവസ്ഥിതി എന്നുള്ള നിലയ്ക്ക് വർണ്ണങ്ങളും ജാതിയും എല്ലാം നിൽക്കുന്നിടത്തോളം കാലമേ ആ ധർമ്മങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ. പക്ഷെ അത്തരമൊരു പരമാർത്ഥത്തിൽ ഈ വർണ്ണം എന്ന് പറയുന്നത് ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയല്ല, അത് വ്യക്തിയുടെ ഗുണവിശേഷമാണ് എന്ന് പറയുമ്പോൾ അവിടെ ശാശ്വതമായ കുലധർമ്മങ്ങളും ജാതിധർമ്മങ്ങളും ഒന്നുമില്ല. വ്യക്തികളുടെ മാറ്റത്തിനനുസരിച്ച് അവരുടെ ധർമ്മങ്ങളും മാറിക്കൊണ്ടിരിക്കും. ഗുണവിശേഷങ്ങളാണ് ഒരു വ്യക്തിയുടെ വർണ്ണനിർണയത്തിന് ആധാരമെങ്കിൽ ആ ഗുണവിശേഷങ്ങൾ പരിവർത്തനപ്പെട്ടുകൊണ്ടേയിരിക്കും വ്യക്തി. ആ ഗുണവിശേഷങ്ങളുടെ പരിവർത്തനത്തിനനുസരിച്ച് ആ വ്യക്തിയുടെ ധർമ്മങ്ങളും പരിവർത്തനപ്പെട്ടുകൊണ്ടേയിരിക്കും. അപ്പൊ സനാതനമായ ശാശ്വതമായ ജാതിധർമ്മങ്ങളോ കുലധർമ്മങ്ങളോ അങ്ങനെ ഒന്നില്ല. അതുകൊണ്ട് അതെല്ലാം നശിച്ചു പോവും എന്ന് പറഞ്ഞ് ദുഃഖിക്കേണ്ട കാര്യമില്ല എന്ന് നമുക്ക് പിന്നീട് മനസ്സിലാക്കാം. ചരിത്രത്തിനും അങ്ങനെയാണ് കാണുന്നത്, ഒരു കുലത്തിലും ഒരു ധർമ്മവും അങ്ങനെ ശാശ്വതമായി നിലനിന്നിട്ടില്ല, നിലനിൽക്കുന്നുമില്ല. വ്യക്തികളുടെ സ്വഭാവവിശേഷങ്ങളനുസരിച്ച് അവരുടെ ധർമ്മങ്ങൾ മാറി മാറി വരുന്നതായിട്ടാണ് കാണുന്നത്. അത് ഏത് കാലത്തും അങ്ങനെയാണ്. എന്നാൽ ഓരോ ചരിത്രത്തിന്റെ ഓരോ കാലഘട്ടത്തിലും ഓരോ വ്യവസ്ഥിതികളും സമൂഹത്തിൽ രൂപപ്പെട്ടു വരും, കാലം കൊണ്ട് രൂപപ്പെടുന്നവയാണ്. അങ്ങനെ രൂപപ്പെട്ടു വന്നതാണ് അന്നത്തെ കാലത്ത് നിലനിന്നിരുന്ന കുലധർമ്മങ്ങൾ ജാതിധർമ്മങ്ങളെല്ലാം. അത് മനുഷ്യന്റെ വികാസ വളർച്ചയുടെ വികാസ പരിണാമങ്ങളിൽ രൂപപ്പെട്ടു വരുന്ന ഓരോ വ്യവസ്ഥിതികളാണ്. അത് പ്രത്യേകിച്ച് ആരുടെയും കുറ്റമല്ല. സമൂഹത്തിൽ അങ്ങനെ എല്ലാ സമൂഹത്തിലും വളർന്നുകൊണ്ടിരിക്കുന്ന എല്ലാ സമൂഹങ്ങളിലും ഓരോരോ വ്യവസ്ഥകൾ രൂപപ്പെട്ടു വരും. അതുപോലെ സാമൂഹിക വ്യവസ്ഥിതി എന്നുള്ള നിലയ്ക്ക് രൂപപ്പെട്ടതാണ് വർണ്ണധർമ്മങ്ങളും മറ്റുമൊക്കെ. പക്ഷെ അത് സനാതനമാണ്
എന്നും നിലനിൽക്കുന്നതാണെന്നാണ് അർജുനൻ ധരിച്ചിരുന്നത്. അതുകൊണ്ടത് നശിക്കാൻ പാടില്ല എന്ന് പറയുന്നു. ഒരു വ്യവസ്ഥിതി എന്നുള്ള നിലയ്ക്ക് എന്നും നിലനിൽക്കത്തില്ല. പക്ഷെ വ്യക്തികളുടെ ഗുണങ്ങൾ, വ്യക്തികളുടെ ധർമ്മങ്ങൾ, ആ ഗുണങ്ങൾക്കനുസരിച്ചുള്ള ധർമ്മങ്ങൾ അത് നിലനിൽക്കുമെന്ന്, വ്യക്തികളുള്ളിടത്തോളം കാലം നിലനിൽക്കും. അത് വ്യവസ്ഥിതികൾ എന്നുള്ള നിലയ്ക്കല്ല, ബാഹ്യമായ സാമൂഹ്യ വ്യവസ്ഥിതി എന്നുള്ള നിലയ്ക്കല്ല. അത് നമ്മൾ ഇതിനെല്ലാം സമാധാനം പറയുന്ന ഭാഗത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കാം. വീണ്ടും അർജുനൻ പറയുകയാണ് അടുത്ത്, ശാശ്വതാഹ ജാതിധർമാഹ കുലധർമ്മ. ശാശ്വതങ്ങളായിരിക്കുന്ന ജാതിധർമ്മവും, ജാതിധർമ്മങ്ങൾ എന്ന് പറയുന്ന വർണ്ണധർമ്മങ്ങൾ, അതും കുലധർമ്മങ്ങളുമെല്ലാം ഉസാദ്യന്തി നശിച്ചു പോകുന്നു. യുദ്ധത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന ഒരു അപകടമാണ്. ജനാർദ്ദന അടുത്ത് പറയുന്നു, അല്ലയോ ജനാർദ്ദന, ഉത്സന്ന കുലധർമാണ മനുഷ്യാണ്. നരകേ നിയതം വാസഹ ഭവതി ഇതി അനുശുശ്രുമ. ജനാർദ്ദന അല്ലയോ ജനാർദ്ദന, ഉത്സന്ന കുലധർമാണ മനുഷ്യാണ്. ഉത്സന്ന കുലധർമാണ്, കുലധർമ്മങ്ങൾ നശിച്ച മനുഷ്യർക്ക് നരകെ നരകത്തിൽ നിയതം വാസോ, നിത്യവാസം, നിയതമായ നിത്യമായ ഒരിക്കലും മടങ്ങി വരാൻ കഴിയാത്തതായ വാസം ഭവതി, ഭവിക്കുന്നു ഈതി എന്ന് അനുശുശ്രുമ, മുമ്പുള്ളവർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. കുലധർമ്മങ്ങൾ നശിച്ചു കഴിഞ്ഞാൽ അക്കുലത്തിൽ അധർമ്മവും വർദ്ധിക്കുമെന്ന് പറഞ്ഞു. അധർമ്മം വർദ്ധിച്ച് പാപികളായി തീരും, അവർ പാപാചരണത്തിൽ മുഴുകും. ആ പാപാചരണത്തിന്റെ ഫലമായി ആ ജീവന്മാർക്ക് പിന്നീട് നരകവാസം, അനന്തമായ നരകവാസം ഉണ്ടാകും എന്ന് പറഞ്ഞു കേൾക്കുന്നു. അതുകൊണ്ട് പാപ ആചരണത്തിന് മനുഷ്യന് അവസരം ഉണ്ടാക്കുന്നതായ യുദ്ധം അത് ഒഴിവാക്കണം എന്നാണ് അർജുനൻ പറയുന്നത്. ആണ് ഉത്സന്ന കുലധർമാണ മനുഷ്യാണ്, നരകെ നിയതം വാസക ഭവതി ഇതി അനുശിശ്രുമ. സ്മൃതികളില് ധർമ്മശാസ്ത്രങ്ങള് എല്ലാം ഈ ഭൗതികമായ കാഴ്ചപ്പാടോടുകൂടി മനുഷ്യന്റെ ജീവിത വ്യവസ്ഥകൾ അതെങ്ങനെ ചിട്ടപ്പെടുത്തണം, സാമൂഹിക ധർമ്മങ്ങൾ അതെങ്ങനെ നിലനിർത്തണം, ഇത്തരം വിഷയങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. അത് ബാഹ്യമായ വ്യവസ്ഥിതികളെ കണക്കിലെടുത്തുകൊണ്ടുള്ള ചർച്ചയാണ്. അതേ വിഷയങ്ങളെ തന്നെ ആധ്യാത്മിക ഗ്രന്ഥങ്ങളിൽ ആത്മീയമായ കാഴ്ചപ്പാടിൽ ഇത്തരം പ്രശ്നങ്ങളെയൊക്കെ എങ്ങനെ സമീപിക്കണം, എങ്ങനെ കാണണം എന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. ഇതിന്റെ സമാധാനം വരുമ്പോൾ ആധ്യാത്മികമായ രീതിയിൽ ഈ പ്രശ്നങ്ങളെ എങ്ങനെ കാണും, ചോദ്യകർത്താവ് ഭൗതികമായ രീതിയിൽ കണ്ടുകൊണ്ട് വിഷയങ്ങളെ അവതരിപ്പിക്കുന്നു. ഈ രണ്ടിന്റെയും വ്യത്യാസം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അർജുനൻ ഇവിടെ ഭൗതികവാദിയായിട്ടും ഭഗവാൻ ആത്മീയവാദിയായിട്ടുമാണ് ഇവിടെ വിഷയങ്ങളെ കാണുന്നത്. അതുകൊണ്ട് ഈ ചോദ്യം കൊണ്ട് അതേപടിയുള്ള ഒരു തുടർച്ച ആയിട്ട് ഉത്തരങ്ങളെ കാണരുത്. അതായത് ഭൗതികവാദത്തിന് ഭൗതികവാദത്തിൽ തന്നെയുള്ള മറുപടി ഉണ്ട്, അങ്ങനെയും മറുപടി പറയാം. നമ്മൾ സാധാരണ ഭൗതികമായ പ്രശ്നങ്ങൾക്ക് ഭൗതികമായ രീതിയിൽ തന്നെ മറുപടി കണ്ടെത്തുന്നു. ചോദ്യവും സമാധാനവും ഭൗതിക നിലയിൽ തന്നെ, ഇവിടെ അങ്ങനെയാണ്. ചോദ്യം ഭൗതികമായും സമാധാനം ആധ്യാത്മികമായിട്ടുമാണ്. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ട് ഈ നരകപാതത്തിന് കാരണമായ യുദ്ധത്തെ ഒഴിവാക്കുക എന്നാണ്. വർണ്ണസങ്കരകാരകൈഃ
ഉത്സാദ്യന്തേ ജാതി ധർമ്മാഃ കുലധർമ്മാശ്ച ശാശ്വതാഃ ഉത്സന്ന കുലധർമ്മാണാം മനുഷ്യാണാം ജനാർദന നരകേ നിയതം വാസോ ഭവതീത്യനു ശുശ്രുമ. അർജുനൻ ഇവിടെ ഉന്നയിക്കുന്ന ഈ പ്രശ്നങ്ങൾ, ഈ പ്രശ്നങ്ങൾക്കുള്ള ഭൗതികമായ സമാധാനം എന്ന് പറയുന്നത് എന്താണ്? യുദ്ധം ഒഴിവാക്കാതെ തന്നെ. കാരണം യുദ്ധം കൊണ്ട് ഉണ്ടാകുന്ന ദോഷങ്ങൾ പരിഹരിക്കണമെങ്കിൽ യുദ്ധം ഒഴിവാക്കുക എന്നുള്ള, അതാണ് ഇതിന്റെ ഭൗതികമായ സമാധാനം. അത്തരൊരു സമാധാനത്തെക്കുറിച്ച് ഇവിടെ ചർച്ച ചെയ്യുന്നില്ല. ഭഗവാൻ സമാധാനം പറയുന്നത് യുദ്ധത്തിനും സമാധാനത്തിനും അപ്പുറമുള്ള ഒരു തലത്തിൽ നിന്നുകൊണ്ടാണ് ഇതിന് പറയുന്നത്. യുദ്ധവും സമാധാനവും രണ്ടും ഭൗതിക തലത്തിലാണ്. നമ്മൾ സാധാരണ കാണുന്ന യുദ്ധം, നമ്മൾ സാധാരണ കാണുന്ന സമാധാനം, ഈ യുദ്ധവും സമാധാനവും അല്ല ഗീതയിലെ വിഷയം. ഇതിന് രണ്ടിനും ഉപരി മറ്റൊരു തലത്ത് നിന്നുകൊണ്ട് ഈ പ്രശ്നങ്ങൾ മുഴുവൻ നോക്കിക്കണ്ട് അർജുനനെ ബോധിപ്പിക്കാനാണ് ഭഗവാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഗീത ഒരു യുദ്ധശാസ്ത്രമാണോ അതോ ഗീത സമാധാനമാണോ പ്രവചിക്കുന്നത്, ഗീതയിൽ യുദ്ധത്തിന് പ്രേരണ കൊടുക്കുന്നുണ്ടോ അതോ യുദ്ധത്തെ ഒഴിവാക്കാൻ വേണ്ടി പ്രേരണ കൊടുക്കുന്നുണ്ടോ എന്നുള്ള ഒരു ചർച്ച ഇതിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഏത് തലത്തിൽ നിന്നുകൊണ്ട് അതിനെ കാണുന്നു? ഭൗതികമായ തലത്തിൽ നിന്നുകൊണ്ടാണോ അതോ ആധ്യാത്മികമായ തലത്തിൽ നിന്നുകൊണ്ടാണോ എന്നാണ്. ഇതിലെ വാദവിവാദങ്ങളെല്ലാം സാധനം നടത്തുന്നത് ഒരു ഭൗതികമായ തലത്തിൽ നിന്നുകൊണ്ടാണ്. യുദ്ധത്തെയും സമാധാനത്തെയും കുറിച്ച് ചിന്തിക്കുന്നു. ഇത് രണ്ടും ഭൗതികമാണ്. രണ്ടു പക്ഷവും ഭൗതികവാദിയുടെ പക്ഷമാണ്, യുദ്ധത്തിന്റെ സമാധാനത്തിന്റെ പക്ഷം. ഭഗവാന്റെ മറുപടി ആ തലത്തിൽ നിന്നുകൊണ്ടല്ല, അത് ഇത് ദ്വന്ദ്വമാണ്. സുഖം ദുഃഖം, യുദ്ധം സമാധാനം, ജയം പരാജയം എന്നെല്ലാം പറയുന്നത് ദ്വന്ദ്വമാണ്. ഭഗവാന്റെ നില ദ്വന്ദ്വാതീതമായ നിലമാണ്. അതിനപ്പുറമുള്ള ഒരു തലത്തിൽ നിന്നുകൊണ്ടാണ് ഈ വിഷയങ്ങളെ കാണുന്നത്. അത് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ഗീതയിലെ ആത്മീയത എന്താണെന്ന് നമുക്ക് പിടികിട്ടുന്നത്. അടുത്തു പറയുന്നു, അഹോ ബത മഹത് പാപം കർത്തും വ്യവസിതാവയം യദ് രാജ്യസുഖലോഭേന അന്തം സ്വജനമുദ്യതാഹ. അഹോബത കഷ്ടം എന്ന് നമ്മൾ പറയുന്നതിനാണ് പറയുന്നത്. അഹോബത കഷ്ടം, വയം മഹത് പാപം കർത്തും വ്യവസിതാഹ. വയം, നമ്മൾ ഭഗവാനെ കൂടെ ചേർത്ത് പറയുകയാണ്. നമ്മളെല്ലാവരും കൂടി ചേർന്ന്, ഞാനും അങ്ങും എല്ലാവരും കൂടെ ചേർന്ന് മഹത് പാപം കർത്തും വ്യവസിതാഹ. മഹത് പാപം, വലിയ പാപം കർത്തും ചെയ്യുന്നതിന് വ്യവസിതാഹ, സന്നദ്ധരായി കഴിഞ്ഞു എന്നാണ്. അർജുനൻ ചിന്തിക്കുന്നത് ഇവിടെ പാപത്തെക്കുറിച്ചും പുണ്യത്തെക്കുറിച്ചുമാണ്. യുദ്ധം പാപമാണെന്നാണ്. അപ്പൊ പാപത്തെ ഒഴിവാക്കണമെങ്കിൽ യുദ്ധത്തെ ഒഴിവാക്കണം, പുണ്യം ആർജിക്കണമെങ്കിൽ യുദ്ധം പോലെയുള്ള പ്രവൃത്തികൾ ചെയ്ത് സത്കർമ്മങ്ങൾ ചെയ്യണം. അപ്പൊ അർജുനൻ നൽകുന്നത് പാപത്തിന്റെയും പുണ്യത്തിന്റെയും തലത്തിലാണ്. ഇത് ഭൗതികമായ തലമാണ്, പാപത്തെക്കുറിച്ചും പുണ്യത്തെക്കുറിച്ചും ചിന്തിക്കുന്ന തലം. ഭഗവാൻ സമാധാനം പറയുന്നിടത്ത് പാപത്തിനും പുണ്യത്തിനും അപ്പുറമുള്ള ഒരു തലത്തെക്കുറിച്ചാണ് പറയുന്നത്. അവിടെ പാപമില്ല, പുണ്യമില്ല, അതിന് സമാധാനത്തിൽ വരുന്ന മറുപടി വരുന്നത് പാപപുണ്യങ്ങൾക്ക് ഉപരി ആയ ഒന്നുണ്ട്. അതാണ് നിഷ്കാമകർമ്മം ഗീതയിൽ പറയുന്നത്, പാപത്തെയും പുണ്യത്തെയും സമ്പാദിക്കാത്ത കർമ്മം. അപ്പൊ ഈ അർജുനന്റെ ഈ പാപബോധം
ഈ പാപബോധത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടാണ് അർജുനനും നിഷ്കാമകർമ്മത്തെ ഉദ്ദേശിക്കുന്നത്. കാരണം അർജുനന് പുണ്യത്തിൽ ആഗ്രഹമുണ്ട്. പുണ്യത്തിൽ ആഗ്രഹമുള്ളവൻ പുണ്യകർമ്മം പ്രവർത്തിക്കേണ്ടി വരും. പുണ്യകർമ്മത്തിന്റെ തലത്തിൽ അതിന് പാപത്തെ വിട്ട് നിൽക്കാൻ ഒക്കത്തില്ല. പുണ്യത്തിന് അത് പുണ്യവും പാപവും ഒരുമിച്ചേ ഇരിക്കത്തുള്ളൂ. അതൊരു നാണയത്തിന്റെ രണ്ടു വശം പോലെയാണ്. പുണ്യത്തിന്റെ തലത്തിൽ എങ്ങനെയെങ്കിലും കുറച്ച് പാപവും വരും. നമുക്ക് വേണമെങ്കിൽ പുണ്യത്തിന്റെ അളവ് കൂട്ടാം, പക്ഷെ പാപത്തെ നിശേഷം പരിഹരിക്കാൻ ഒക്കത്തില്ല. അതാണ് ദ്വന്ദ്വതലം, ഇതാണ് ഭൗതികതലം. അപ്പൊ ഭൗതികവാദം എന്ന് പറയുന്നതാണ് പുണ്യത്തെയും പാപത്തെയും കണക്കാക്കി പ്രവർത്തിക്കുക. ഇത് ഈ ചോദ്യം ഇത് മനസ്സിലിരിക്കുന്നുണ്ട് ഭഗവാന്റെ അർജുനന്റെ ഈ പ്രശ്നം. ഉണ്ട് അടുത്ത് പറയും നിഷ്കാമകർമ്മം അതനുഷ്ഠിക്കാൻ പറയും. അവിടെ പുണ്യപാപങ്ങളില്ല. പുണ്യത്തിന് വേണ്ടിയിട്ട് ഒരു കർമ്മം ചെയ്യുന്നില്ല, പാപം ഉണ്ടാക്കുന്ന ഒരു കർമ്മവും ചെയ്യുന്നില്ല. നിസ്സംഗനായിട്ട് കർമ്മം ചെയ്യുന്നു, പുണ്യപാപങ്ങൾ അവനെ ബന്ധിക്കുന്നില്ല. അപ്പോ ഗീതയിലെ മുഖ്യമായ ഒരു ഉപദേശം അതാണ് നിഷ്കാമകർമ്മം. ഗീതയുടെ എല്ലാ വ്യാഖ്യാതാക്കളും അദ്വൈതിയായാലും ദ്വൈതിയായാലും വിശിഷ്ടാദ്വൈതിയായാലും സർവരും അംഗീകരിക്കുന്ന ഒന്നാണ് ആ നിഷ്കാമകർമ്മത്തെ കുറിച്ചുള്ള ഭഗവാന്റെ ഉപദേശം. അത് ഉപദേശിക്കുന്നതിന് കാരണം അർജുനന്റെ ഈ ഒരു പ്രസ്താവനയാണ്. എന്താണ്? വലിയ പാപം ചെയ്യുന്നതിന് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞു. ഇതൊരു മഹത്തായ പാപമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. എന്താണ്? രാജ്യസുഖലോഭേന, രാജ്യസുഖം, രാജ്യം നേടി അതിനുള്ള സുഖഭോഗങ്ങളെല്ലാം അനുഭവിക്കുക, അതിലുള്ള ലോഭം കൊണ്ട്, ദുരാഗ്രഹം കൊണ്ട് സ്വജനം ഹന്തം ഉദ്യദാഹ, സ്വജനങ്ങളെ കൊല്ലുന്നതിന് തയ്യാറായി എന്ന്, ബന്ധുക്കളെ കൊല്ലുന്നതിന് തയ്യാറായി എന്ന്. അത് സ്വജനം, അർജുനൻ പല ഭാഗത്തും ആവർത്തിച്ച് പറയുന്നത് സ്വജനങ്ങൾ, ബന്ധുജനങ്ങൾ. അപ്പോ ഈ സ്വജനം എന്നൊന്നില്ല എന്നല്ല ഭഗവാൻ പറയുന്നു, മറിച്ച് നീ ആരാണ്, ഈ ശരീരത്തിനും നിനക്കും തമ്മിലുള്ള ബന്ധം എന്താണ്. ഈ തരത്തിൽ അർജുനന് ഈ ശരീര തലത്തിനപ്പുറമുള്ള ആത്മാവിനെ ബോധിപ്പിച്ച് ആത്മാവ് വാസ്തവത്തിൽ എന്താണ്? പരമാത്മാവ് തന്നെ. അത് പരിശുദ്ധമാണ്, പരമ പരിശുദ്ധമാണ്, പവിത്രമാണ്. അതിൽ അഹന്ത മമത അങ്ങനെയുള്ള യാതൊന്നുമില്ല. അതുകൊണ്ട് ആത്മസ്വരൂപമായ നിന്നിൽ ബന്ധുക്കളും ശത്രുക്കളുമില്ല, മിത്രങ്ങളില്ല, സ്വജനങ്ങളുമില്ല. അതുകൊണ്ട് സ്വജനം എന്നൊന്ന് വാസ്തവത്തിൽ ഇവിടെ ഇല്ല. ഈ തരത്തിലാണ് അർജുനനെ ബോധവൽക്കരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ആത്മാവിന്റെ സ്വരൂപത്തെ കുറിച്ച് ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. അല്ല, ബന്ധുക്കളെ കൊല്ലാൻ തുടങ്ങുന്നവനോട് നിനക്ക് ബന്ധുക്കളൊന്നുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാകത്തില്ല. മറിച്ച് ആത്മാവ് എന്താണെന്ന് പറഞ്ഞു കൊടുക്കുന്നു. ഹന്തം, ഞാൻ കൊല്ലാൻ പോകുന്നു എന്ന് പറയും. അപ്പൊ അതിന് സമാധാനമായിട്ടാണ് പറയുന്നത് നജായതേ മ്രിയതേ, കൊല്ലുന്നില്ല, കൊല്ലിക്കുന്നില്ല, മരിക്കുന്നില്ല, ആത്മാവിന് നാശമില്ല. അപ്പൊ പിന്നെ നിനക്ക് ആരെ കൊല്ലാൻ പറ്റും? അങ്ങനെ അർജുനന്റെ ഈ ഭൗതികമായ എല്ലാ വീക്ഷണങ്ങളും ആധ്യാത്മികമായ ഒരു തലം ജീവിതത്തിന്റെ അത് കാണിച്ചു കൊടുത്തിട്ട് ഭഗവാൻ ഇതിനെല്ലാം സമാധാനം പറയുകയാണ്. അതാണ് ഉപദേശം. എന്ത് രാജ്യസുഖം? രാജ്യസുഖത്തിലുള്ള ആഗ്രഹം കൊണ്ട് സ്വജനങ്ങളെ കൊല്ലുന്നതിന് തയ്യാറായി. ഇത് അങ്ങനെ നമ്മൾ വലിയ പാപം ചെയ്യുന്നതിന് തയ്യാറായിരിക്കുകയാണ് എന്നാണ്.
അഹോബത മഹത് പാപം കർത്തും വ്യവസിതാവയം യദ് രാജ്യസുഖലോഭേന ഹന്തം സ്വജനമുദ്യതാഹ വിധിമാം അപ്രതീതാരം അശസ്ത്രം ശസ്ത്രപാണയഃ ധാർത്തരാഷ്ട്രാരണേഹന്യു തന്മേ ക്ഷേമതരം ഭവേത്. അടുത്ത അർജുനൻ പറയുന്നു, യദി അപ്രതീകാരം അശസ്ത്രം മാം. അപ്രതീകാരം, പ്രതികരിക്കാതെ, അശസ്ത്രം, ആയുധങ്ങൾ കൂടാതെ നിൽക്കുന്നവനായ മാം, എന്നെ ആണ് മാം. അപ്രതീകാരം അശസ്ത്രം, യുദ്ധം ചെയ്യാതെ നിരായുധനായി നിൽക്കുന്ന എന്നെ, ശസ്ത്രപാണയ ധാർത്തരാഷ്ട്രാഹ, ആയുധധാരികളായ ശസ്ത്രപാണികളായ ധാർത്തരാഷ്ട്രാഹ, ധൃതരാഷ്ട്രപുത്രന്മാർ അല്ലെങ്കിൽ ധൃതരാഷ്ട്രപക്ഷക്കാർ, ഋണേഹന്യുഹു, യുദ്ധത്തിൽ കൊന്നോട്ടെ. തത് അത് മേക്ഷേമതരം ഭവേ, അതെനിക്ക് ഏറ്റവും ക്ഷേമത്തെ ഉണ്ടാക്കും. ക്ഷേമതരം, അതായിരിക്കും എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ളത്. അതുകൊണ്ട് യുദ്ധം ചെയ്യാതിരിക്കുകയാണ് ഉചിതമായ ധർമ്മം, അതാണ് എന്റെ സ്വധർമ്മം എന്നാണ് അർജുനൻ തീരുമാനിക്കുന്നത്. അപ്പൊ ഈ അർജുനൻ ഈ ന്യായവാദങ്ങളെല്ലാം ഉയർത്തി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭഗവാൻ ഇതെല്ലാം എങ്ങനെയാണ് കേട്ടുകൊണ്ടിരിക്കുന്ന അടുത്ത് പറയും. പ്രഹസന്നിവ, അതായത് വളരെ പുഞ്ചിരിച്ചുകൊണ്ട് അർജുനന്റെ ഈ വേവലാതിയും കരച്ചിലും എല്ലാം കണ്ടിട്ട് ഭഗവാനും യാതൊരു തരത്തിലുള്ള ബാഹ്യമായി പോലും ഉള്ള ഭാവവ്യത്യാസങ്ങളും ഉണ്ടാകുന്നില്ല. മറിച്ച് ഈ സംഭവങ്ങളെല്ലാം അർജുനന്റെ ഈ വേവലാതിയെല്ലാം വളരെ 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 ലാഘവത്തോടുകൂടി ഒരു പുഞ്ചിരിയോടുകൂടിയാണ് ഭഗവാൻ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു. കാരണം അർജുനൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് യുദ്ധം ചെയ്യുന്നില്ല എന്നാണ്. ഞാൻ നിരായുധനായി യുദ്ധഭൂമിയിൽ നിൽക്കാം, അവർ കൊന്നോട്ടെ, കൊന്നു കഴിഞ്ഞാൽ അതായിരിക്കും എനിക്ക് സ്വർഗപ്രാപ്തിക്ക് ഉതകുന്ന ഒന്നാണ്. എല്ലാ സന്ദർഭങ്ങളിലും ഇങ്ങനെയുള്ള മറ്റു സന്ദർഭങ്ങളിലുമെല്ലാം ഭഗവാൻ ഈ പ്രശ്നങ്ങളെല്ലാം ഇതുപോലെ ലാഘവത്തോടുകൂടി പുഞ്ചിരിയോടുകൂടിയാണ് എല്ലാം കാണുന്നത്. യുദ്ധം ഞാൻ ചെയ്യുന്നില്ല, യുദ്ധം ഒഴിവാക്കി എന്ന് അർജുനൻ തീരുമാനിച്ച് നിൽക്കുന്ന അർജുനനെ പിന്നീട് വിശ്വരൂപ ദർശനം അവിടെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്താണ് യുദ്ധം നടക്കുന്നതായിട്ടും വരാൻ പോകുന്ന യുദ്ധം, ആ യുദ്ധത്തിൽ ഈ മഹാരഥന്മാരെല്ലാം എല്ലാം കാലസ്വരൂപിയായ ഭഗവാന്റെ ഹിംസയ്ക്ക് ഇവരെല്ലാം വിധേയരാകുന്നതായിട്ടാണ് കാണിച്ചു കൊടുക്കുന്നത്. വാസ്തവത്തിൽ യുദ്ധം നടന്നു തന്നെ തീരും. ആ യുദ്ധത്തിൽ നിന്ന് അർജുനന് പിന്മാറാൻ കഴിയത്തില്ല. കാരണം ആ യുദ്ധം നടത്തുന്നത് ഭഗവാൻ തന്നെ പറയും, ഈ നാശം ഇതും ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. കാരണം ഗാന്ധാരി അവസാനം ശപിക്കും. യുദ്ധമെല്ലാം കഴിഞ്ഞ് ഗാന്ധാരിയും കൂട്ടി ഭഗവാൻ തന്നെ യുദ്ധഭൂമിയിലേക്ക് പോകും. അവിടെ ചെല്ലുമ്പോ ഈ മഹാരഥന്മാര്, ഈ ക്ഷത്രിയന്മാരുടെ എല്ലാം ശവശരീരങ്ങൾ യുദ്ധഭൂമിയിൽ നിറഞ്ഞ് നിരന്നു കിടക്കുകയാണ്. അപ്പൊ ഇവരുടെ സ്ത്രീകൾ, ഭാര്യമാർ ഈ ശവശരീരങ്ങൾ കെട്ടിപ്പിടിച്ച് കരയുന്ന രംഗമാണ് ഗാന്ധാരിയും ശ്രീകൃഷ്ണൻ പോയി കാണുന്നത്. അപ്പൊ ഓരോ വീരന്മാരെയും അവരുടെ മൃതശരീരങ്ങളിൽ
കെട്ടിപ്പിടിച്ച് രാജ്ഞിമാര് ആ യുദ്ധഭൂമിയിൽ നിലവിളിക്കുകയാണ്. ഇത് ഓരോന്നും ചൂണ്ടിക്കാണിച്ചിട്ട് ഗാന്ധാരി പറയും, ഇതിന്ന രാജാവല്ലേ, ഈ രാജാവിനെ ഇന്ന രീതിയിലല്ലേ കൊന്നത് എന്ന് കൃഷ്ണനോട് ചോദിക്കും. അങ്ങനെ പ്രധാന എല്ലാ വീരന്മാരുടെയും ആ ശരീരങ്ങളെയും അവരുടെ ഭാര്യമാരുടെ നിലവിളിയെല്ലാം കൃഷ്ണന് ചൂണ്ടിക്കാണിച്ചു കൊടുത്ത് അതിനുശേഷം അവസാനം പറയും, ഇതിനെല്ലാം കാരണക്കാരൻ നീ ഒരാളാണ്. ഈ ക്ഷത്രിയ വീരന്മാരെല്ലാം മരിച്ചത് നിന്റെ ഒരാളുടെ പ്രവൃത്തി കൊണ്ടാണ്. അതുകൊണ്ട് നിന്റെ വംശത്തിനും ഇത് തന്നെ സംഭവിക്കും. അതാണ് ശാപം. ഇനി ഒരു 36 വർഷം കഴിഞ്ഞു നിന്റെ കുലത്തിലെ പുരുഷന്മാർ യാദവന്മാരെല്ലാം ഇതുപോലെ തമ്മിലടിച്ച്, ഇവിടെ എന്താണ്, ഒരു കുലത്തിലുള്ള ആൾക്കാരാണ് തമ്മിലടിച്ച് മരിച്ചത്, ഇതുപോലെ നിന്റെ കുലത്തിൽപ്പെട്ടവരും തമ്മിലടിച്ച് മരിക്കും. അന്ന് ആ യാദവ സ്ത്രീകൾ ഇതുപോലെ ആ പുരുഷന്മാരുടെ ശരീരത്തിൽ കെട്ടിപ്പിടിച്ച് കരയുന്നത് നീ കാണും. കണ്ടുകൊണ്ട് നീ ആ നാട് വിട്ട് ഓടും. കാട്ടിൽ പോവേണ്ടി വരും, നിനക്ക് ആ നാട്ടിൽ നിൽക്കാൻ കഴിയും. ആ കാട്ടിൽ ചെന്ന് ഏതെങ്കിലും അപകടത്തിൽപ്പെട്ട് നീ മരിക്കും. അതാണ് ശാപം. ഇങ്ങനെ ശവിക്കുമ്പോഴും ഭഗവാൻ എന്തു ചെയ്യും, ചിരിച്ചുകൊണ്ട് പറയും, പറയുന്ന കാര്യങ്ങളെല്ലാം ശരിയാണ്, ഗാന്ധാരിയുടെ അടുത്ത് പറയും. പക്ഷേ ഈ നാശം, നിന്റെ കുലത്തിന്റെ നാശം എങ്ങനെയാണോ ഞാൻ ചെയ്തത്, അതുപോലെ എന്റെ കുലത്തിന്റെ നാശവും ഞാൻ തന്നെയായിരിക്കും ചെയ്യുന്നു. നീ ശപിക്കുന്നത് കൊണ്ട് ഇതൊന്നും സംഭവിക്കുന്നതല്ല, ഇതെല്ലാം ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും ചെയ്യുന്ന ഒരാള്, അതുകൊണ്ട് സൃഷ്ടി സ്ഥിതി സംഹാരകർത്താവ് എന്നുള്ള നിലയ്ക്ക് സർവത്തിനും ഉത്തരവാദിത്വം എനിക്ക് തന്നെയാണ്. അതുകൊണ്ട് നടക്കാൻ പോകുന്ന കാര്യം നീ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അവിടെ പറയുന്ന എന്താണോ, ഞാൻ ചെയ്യാത്ത ഒരു കാര്യം നീ പറയുന്നുകൊണ്ട് സംഭവിക്കത്തില്ല, മനുഷ്യൻ ഞാൻ ചെയ്തു വച്ചിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഭാവിയും എങ്ങനെയാണെന്ന് തീരുമാനിച്ചു വച്ചിരിക്കുകയാണ്. അതിന് വ്യാസൻ പറയുമ്പോൾ അതിന് ദൈവം, വിധി എന്ന് പറയും. ഭഗവാൻ പറയുന്ന എന്താണ്, അത് താൻ തന്നെ ചെയ്ത് നിർണയിച്ചിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് യുദ്ധം എന്ന് പറയുന്നത് നിശ്ചയിച്ചു കഴിഞ്ഞ കാര്യമാണ്, ഈശ്വര നിശ്ചയത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് അതിനെ ഇനി മാറാൻ അർജുനന് സാധ്യമല്ല, അത് ചെയ്തേ തീരും. അതുകൊണ്ട് യാദവന്മാരുടെ നാശം സംഭവിക്കാനുള്ളതാണ്, അത് തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് സംഭവിക്കും. അത് ശപിക്കുന്നത് കൊണ്ട് ഭഗവാന് അത് കേട്ടിട്ട് യാതൊരു കുലുക്കവും ഉണ്ടായില്ല, അത് താൻ തന്നെ നിശ്ചയിച്ച കാര്യമില്ല. അതുപോലെ ഇവിടെ ഇപ്പോൾ അർജുനനും യുദ്ധത്തിൽ നിന്ന് പിന്മാറുന്നു. യുദ്ധം നടക്കുന്ന കാര്യമല്ല എന്നറിയാം, കാരണം അത് തീരുമാനിച്ചു കഴിഞ്ഞു, യുദ്ധം നടക്കും, അർജുനൻ കൊല്ലേണ്ടവരെയെല്ലാം കൊല്ലും. അത് സംഭവിക്കാതെ ഇരിക്കെ പറയുകയാണ് ഞാനെന്താണ്, അപ്രതീകാരം, അശസ്ത്രം, ഇതൊന്നും കൂടാതെ ഞാൻ അവിടെ നിൽക്കും, അപ്പൊ അവരെന്നെ കൊന്നോട്ടെ എന്ന് പറയുന്നത് വെറും ബാലിശമായ ഒരു പറച്ചിലാണ്. വാസ്തവത്തിന് എന്താണ് സംഭവിക്കുന്നതെന്ന് ഭഗവാൻ അറിയാം. അതുകൊണ്ടാണ് ഇതെല്ലാം പറയുമ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് നിന്നിതെല്ലാം കേൾക്കുന്നത്, പിന്നീട് ഉപദേശിക്കുന്നത്. അതുകൊണ്ടാണ് അർജുനന്റെ ഈ ഒരു നിലപാട് എന്താണ്, ഞാൻ യുദ്ധം ചെയ്യാതെ മാറി നിന്നു കഴിഞ്ഞാൽ ഈ വലിയൊരു യുദ്ധം ഒഴിവാകും എന്നുള്ള ഈ ഒരു അർജുനന്റെ ഈ പ്രസ്താവന ഇതിന് സമാധാനമായിട്ടാണ് വിശ്വരൂപം ദർശനം അത് കാണിച്ചു കൊടുക്കുന്നു. ആ വിശ്വരൂപത്തിൽ അർജുനന് കാണിച്ചു കൊടുക്കുന്നത് എന്താണ്, ഈ യുദ്ധത്തെ തന്നെയാണ്, യുദ്ധത്തിന്റെ പരിണാമത്തെ കാണിച്ചു കൊടുക്കുകയാണ്, സംഭവിക്കാൻ പോകുന്ന യുദ്ധം, നടക്കുന്ന യുദ്ധത്തെ കാണിച്ചു കൊടുക്കുകയാണ്. അർജുനന് ബോധ്യമാവും യുദ്ധം വാസ്തവത്തിൽ തുടങ്ങിക്കഴിഞ്ഞു, ഇനി ഇതിൽ നിന്ന് മാറി നീക്കാൻ തനിക്ക് സാധ്യമല്ല. മാറാം എന്ന് പറയുന്നത് ഒരു തോന്നൽ മാത്രമാണ്, നടക്കത്തില്ല, നടന്നേ തീരും എന്നാണ്. എന്തുകൊണ്ട് വ്യാസൻ പറയുന്നത്, കാലത്തിന്റെ അനിവാര്യതയാണ്.
അത് മനുഷ്യന് മാറ്റാൻ പറ്റത്തില്ല. ഈശ്വര നിശ്ചയമാണ്, നീതിയുടെ നിശ്ചയമാണ് അത് മനുഷ്യന് മാറ്റാൻ. അർജുനൻ ഒരു ജീവൻ എന്നുള്ള നിലയ്ക്ക് അർജുനന് അതിന് സ്വാതന്ത്ര്യമൊന്നുമില്ല. യുദ്ധത്തെ മാറ്റിവെക്കാനോ അതിന് പിന്മാറാനോ ഒന്നുള്ള സ്വാതന്ത്ര്യം അർജുനനില്ല. അതിന് വിധേയനാകാനേ പറ്റൂ. അത് അവശ്യം ഭാവിയാണ്. അത് അർജുനന് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് കൂടുതൽ വിശ്വരൂപത്തെ കാണിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഇവിടെ അർജുനന്റെ ഓരോ പ്രസ്താവനകൾക്കും ഓരോ പ്രശ്നങ്ങൾക്കും സമാധാനമായിട്ടാണ് അർജുനൻ ഭഗവാന്റെ പിന്നിലുള്ള ഉപദേശങ്ങളും പ്രവൃത്തികളും എല്ലാം. അങ്ങനെയുള്ള അർജുനൻ പറഞ്ഞു എന്താണ്, എനിക്ക് ക്ഷേമം അതാണ്, ഒരു കൊല്ലുന്നതാണ് ക്ഷേമം എന്നാണ്. അഹോ ബത മഹത് പാപം കർത്തും വ്യവസിതാവയം യദ് രാജ്യസുഖലോഭേന ഹന്തും സ്വജനമുദ്യതാഹ യദിമാം അപ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയഃ ധാർത്തരാഷ്ട്രാരണേഹന്യു തന്മേ ക്ഷേമതരം ഭവേത്. അടുത്ത സഞ്ജയൻ പറയുന്നു, ധൃതരാഷ്ട്രോണ് സഞ്ജയ വാച ഏവം ഉക്ത്വാർജുന സംഖ്യേ രഥോപസ്ഥ ഉപാവിശത് വിസൃജ്യ സശരം ചാപം ശോകസംവിഗ്നമാനസഃ സംഖ്യേ. സംഖ്യം യുദ്ധം, യുദ്ധഭൂമിയിൽ രഥോപസ്ഥെ തീർത്ഥടത്തിൽ അർജുന അർജുനൻ ഏവം ഉക്ത്വ ഇങ്ങനെയെല്ലാം പറഞ്ഞിട്ട് സശരം ചാപം, സശരം ശരത്തോടുകൂടിയ ചാപം, മില്ലിനെ വിസൃജ്യ വലിച്ചെറിഞ്ഞിട്ട് ഉപേക്ഷിച്ചിട്ട് ശോക സംവിഗ്ന മനസഃ ശോകത്താൽ സംവിഗ്നമായ മുഴുകിയ മനസഃ മാനസനായി മനസ്സുള്ളവനായി ശോകം നിറഞ്ഞ മനസ്സോടുകൂടിയവനായി ഉപാവിശത്. ഉപ എന്ന് പറഞ്ഞാൽ സമീപം എന്നാണ്. ഉപാവിശത് എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അടുത്ത് തന്നെ ഇരുന്നു എന്നാണ്. അർജുനൻ ഇത്രയും മാനസിക സംഘർഷങ്ങളും വിഷാദവും എല്ലാം അനുഭവിച്ച് ആദ്യ ഒരു തീരുമാനത്തിലെത്തി. എന്താണ്, യുദ്ധം ചെയ്യുന്നില്ല. ആ തീരുമാനത്തിലെത്തിയിട്ടും അർജുനന് രക്ഷപ്പെടാനായതുകൊണ്ട് എന്താണ് ഉപാവിശത്. പക്ഷെ ഭഗവാനെ വിട്ടില്ല, അടുത്ത് തന്നെ ഇരുന്നു. അതുകൊണ്ടാണ് തുടർന്ന് വീണ്ടും ഒരു ചിന്ത വരുന്ന അർജുനൻ. ഇപ്പൊ അർജുനന് തീരുമാനത്തിൽ എത്തിക്കഴിഞ്ഞു. അതായത് തന്റെ മനസ്സ് കലുഷിതമാണ്, താൻ വിഷാദത്തിനടിമയാണ്. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ കലങ്ങിയ മനസ്സുകൊണ്ടും തന്റെ പ്രശ്നങ്ങൾക്ക് ഒരാൾ സ്വയം തന്നെ സമാധാനം കണ്ടെത്തും. പക്ഷെ ആ സമാധാനം ഒരിക്കലും ശരിയാകത്തില്ല. കലങ്ങിയ മനസ്സ് ഉള്ള ഒരാൾ ആ മനസ്സുകൊണ്ട് ഒരു തീരുമാനത്തിലെത്തിക്കഴിഞ്ഞാൽ, തന്റെ പ്രശ്നങ്ങൾക്കൊരു സമാധാനം കണ്ടെത്തിയാൽ ആ സമാധാനം ഒരിക്കലും ശരിയാകത്തില്ല. അങ്ങനെയുള്ള ഒരു മനസ്സിന് സമാധാനം മറ്റൊരാളാണ് കണ്ടെത്തേണ്ടത്. ഒരിക്കലും അയാൾക്ക് അതിന് കഴിയത്തില്ല. അപ്പോ അർജുനനിവിടെ എന്ത് ചെയ്തു, തന്റെ രോഗത്തിന് സ്വയം തന്നെ ചികിത്സിച്ചു. ആ രോഗത്തെക്കുറിച്ച് ശരിക്കും മനസ്സിലാക്കാതെയാണ് ചികിത്സ. പക്ഷെ ഇത് ശരിയല്ല അങ്ങനെ ചികിത്സിക്കുന്നത്. പക്ഷെ അർജുനൻ രക്ഷപ്പെടുന്നത് എന്തുകൊണ്ടാണ്, അവനവിടെ പറഞ്ഞത് ഉപാവിശത്. വ്യാസൻ പറയുന്നു, ഭഗവാന്റെ സമീപത്ത് തന്നെ ഇരുന്നു തന്റെ തീരുമാനങ്ങളെല്ലാം എടുത്തിട്ട്, അതുകൊണ്ട് അർജുനൻ രക്ഷപ്പെടുകയാണ്. അടുത്ത് അർജുനനെ ഭഗവാൻ തന്നെ ചികിത്സിക്കാൻ തുടങ്ങും. അപ്പോൾ അർജുനന്റെ രോഗങ്ങളെല്ലാം മാറും. സ്വയം ചികിത്സ ശരിയല്ല എന്ന് അർജുനന് പെട്ടെന്ന് തന്നെ
ബോധ്യപ്പെടുന്നു. എന്തുകൊണ്ട്? ഭഗവാന്റെ അടുത്തിരിക്കുന്നു. അപ്പൊ ഭഗവാനെ വിട്ടില്ല. അതുകൊണ്ടാണ് അടുത്ത് പറയുന്നത് ശാധിമാ ത്വാം പ്രപന്നം. ഈ തീരുമാനത്തെ പിൻവലിച്ചിട്ടാ പറയുന്നു. എന്താണ് ധർമ്മ സമ്മൂഢ ചേതന? എന്താണ് ധർമ്മം എന്ന് ഉള്ള വിഷയത്തിൽ മോഹമുള്ള മനസ്സോടുകൂടിയവനായിരിക്കുകയാണ് ഞാൻ. അതുകൊണ്ട് ഈ തീരുമാനത്തെ ഉടൻ അർജുനൻ മാറ്റിയിട്ട് പറയുകയാണ്, യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ ആളിനടുത്ത് പറയും ഭഗവാനോട്, എന്താണോ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല, യുദ്ധം ചെയ്യണമോ വേണ്ടയോ, ശരിക്കൊരു തീരുമാനം എനിക്കെടുക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് അങ്ങ് എന്നെ ഉപദേശിക്കൂ എന്ന് പറയും. അവിടെ സർവാത്മന സമർപ്പണം ചെയ്യുകയാണ്, ഈ തീരുമാനത്തെ മാറ്റും. അപ്പൊ ഇത് നമുക്ക് ആദ്യം മനസ്സിലാക്കി തരുന്നത് ഒരു സാധാരണ ഒരു ഭൗതിക മനസ്സിന്റെ അവസ്ഥയാണ്. ജീവിതത്തിൽ സങ്കീർണത, വിഷമതകൾ, പ്രശ്നങ്ങളെല്ലാം വരുന്നു, മനസ്സ് അസ്വസ്ഥമാകുന്നു. ആ അസ്വസ്ഥമായ മനസ്സ് തന്നെ പരിഹാരത്തെ കണ്ടെത്തുന്നു. അവിടെ അത് അവസാനിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് ഗുണമുണ്ടാകത്തില്ല. അങ്ങനെ ഒരു പരിഹാരത്തെ കാണാൻ പാടില്ല. അതിന് അത്തരമൊരവസ്ഥയിൽ പരിഹാരം നേടേണ്ട സ്ഥാനമാണ് ഗുരു. ഗുരുവിനെ സമീപിക്കുക, ഗുരുപസക്തി, അതാണ് അടുത്ത് കാണിക്കുന്നത്. അർജുനൻ ഇതുവരെ അതിന് തയ്യാറായില്ല. ഇപ്പൊ അർജുനൻ ഗുരുവിനെ പ്രാപിച്ചിട്ടില്ല. മറിച്ചാൽ അർജുനൻ തന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും സ്വയം തന്നെ സമാധാനവും കണ്ടെത്തുകയും തീരുമാനത്തിലെത്തുകയും ചെയ്യുകയാണ്. അവിടെ ഗുരുപ്രാപ്തി ആയില്ല. അതുപോരാ, ഗുരുവിനെ സമീപിച്ച് ഗുരുവിൽ നിന്ന് തന്നെ ഇതിന് സമാധാനം കണ്ടെത്തണം. ഒരു ഗുരുവിന് മാത്രമേ ഈ ഒരവസ്ഥയിൽ നിന്നും ഈ ജീവനെ കരകയറ്റാൻ കഴിയത്തുള്ളൂ. അതാണ് രണ്ടാം അധ്യായത്തിൽ തുടക്കത്തിൽ വ്യാസഭഗവാൻ നമുക്ക് കാണിച്ചു തരുന്നു. ആദ്യം കാണിക്കുന്നത് സാധാരണ മനുഷ്യൻ ചെയ്യാറുള്ള ഒരു കാര്യം, സാധാരണ സർവനും ചെയ്യുന്ന കാര്യം. ഇത് കഴിഞ്ഞ് രണ്ടാം ഘട്ടത്തിലേക്ക് സാധാരണ ജീവന്മാർ പോകാറില്ല. അപ്പോൾ അവർ ഇങ്ങനെ പ്രശ്നം വരുന്നു, തീരുമാനമെടുക്കുന്നു, വീണ്ടും പ്രശ്നങ്ങൾ വരുന്നു, വീണ്ടും തീരുമാനങ്ങളെടുക്കുന്നു. സ്വയം തന്റെ തന്നെ അഹന്തയെ മുൻനിർത്തി തന്റെ പ്രശ്നങ്ങൾക്ക് സ്വയം പരിഹാരം കണ്ടെത്തുന്നു. അങ്ങനെ കണ്ടെത്തുന്നിടത്തോളം കാലം അയാൾ സംസാരത്തിൽ തുടർന്നുകൊണ്ടേയിരിക്കും. അയാളുടെ തീരുമാനങ്ങൾ സ്ഥായിയായിരിക്കത്തില്ല. പ്രശ്നങ്ങൾ പുനരാവർത്തി അത് വീണ്ടും സംഭവിച്ചുകൊണ്ടേയിരിക്കും. അപ്പോ ഒരു ഗുരുവിനെ സമീപിച്ച് ഗുരുവിൽ നിന്നും ഉപദേശം തേടുന്നത് വരെ ഗുരുവിന്റെ സംസാരം ചക്രം ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ആ ഒരു ഘട്ടത്തിലാണ് ഒന്നാം അധ്യായത്തെ ഇവിടെ അവസാനിപ്പിക്കുന്നത്. ഈ ഒന്നാം അധ്യായം വളരെ പ്രാധാന്യമുള്ളതാണ്. ഭഗവാന്റെ ഉപദേശത്തിൽ മോക്ഷശാസ്ത്രം എന്നുള്ള നിലയ്ക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഈ ഇവിടെ അർജുനന്റെ അവസ്ഥയെ ശരിക്ക്, അർജുനന്റെ അവസ്ഥ എന്ന് പറയുമ്പോൾ അർജുനൻ മറ്റാരുമല്ല, നമ്മൾ ഓരോരുത്തരും തന്നെ നമ്മളുടെ അവസ്ഥയെ ശരിക്ക് മനസ്സിലാക്കി തരാനാണ്. ഓരോ ജീവന്റെയും അവസ്ഥയെ ശരിക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ആ ജീവൻ ഒരു ഗുരുവിനെ സമീപിക്കുന്നതിന് മുമ്പ് ഏതെല്ലാം അവസ്ഥകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു, എവിടെയെല്ലാം അയാൾ എത്തിച്ചേരുന്നു, അവിടെ നിന്നൊടുവിൽ എങ്ങനെ ഒരു ഗുരുവിന്റെ സമീപത്ത് എത്തിച്ചേരുന്നു എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒന്നാം അധ്യായത്തെ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. അടുത്ത് നമ്മൾ രണ്ടാം അധ്യായം പിന്നീട് ചർച്ച ചെയ്യുന്നതാണ്. ഈ ഭാഗം നോക്കാം. അധർമാഭിഭവാത്കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രിയഃ സ്ത്രീഷു ദുഷ്ടാസു വാഷ്ണേയാ ജായതേ വർണസങ്കരഃ സങ്കരോ നരകായൈവ ഉപജ്ഞാനാം കുലസ്യ ച പതന്തി പിതരോ ഹ്യേഷാം നൃത്തപിണ്ഡോദകക്രിയാഃ
ദോഷൈരേതൈകുലഘ്നാനാം വർണ്ണസങ്കരകാരകൈഃ ഉത്സാദ്യന്തേ ജാതിധർമ്മാഃ കുലധർമ്മാശ്ച ശശ്വതാഃ ഉത്സന്നകുലധർമ്മാണാം മനുഷ്യാണാം ജനാർദന നരകേ നിയതം വാസോ ഭവതീത്യനുശുശ്രുമാ അഹോ ബദമഹത് പാപം കർത്തും വ്യവസിതാ വയം യദ് രാജ്യസുഖലോഭേന അന്തം സ്വജനമുദ്യതാഃ യദി മാം അപ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയഃ ധാർത്തരാഷ്ട്രാരണേ ഹന്യു തന്മേ ക്ഷേമതരം ഭവേത്. സഞ്ജയ ഉവാച ഏവമുക്ത്വാർജുനസംഖേ രഥോപസ്ഥമുപാവിശത് വിസൃജ്യ സശരം ചാപം ശോകസംവിഘ്നമാനസഃ. ഇതി ശ്രീ മഹാഭാരതേ ശതസഹസ്രയാം സംഹിതായാം വൈയാസിക്യാം ഭീഷ്മപർവണി ശ്രീമദ് ഭഗവത്ഗീതാസുപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ അർജുന വിഷാദയോഗോ നാമ പ്രഥമോധ്യായഃ.